ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാനൊന്ന് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇവിടെയാണ്, വീട്ടിലാണ്. അതുകൊണ്ട് ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്. സിഗ്നലിൽ എല്ലാവരും ഉണ്ടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ഹരേ സർവഭൂതേഷു ചാത്മാനം. മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ? മാതാജി, ഗിരിജ മാതാജി, ഗിരിജ മുരളീധരൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനൊന്ന് കോസ്റ്റ് ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ. ഒന്ന് എല്ലാവരും അൺമ്യൂട്ട് ചെയ്തോട്ടാ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ. ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്പ്രപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം സദാതിസ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംസാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേ ച കൃപാ സന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ, ഗുരുദേവ് കി ജയ, ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. നമ്മളിന്ന് മന്ത്രം 6 ഉപദേശാമൃതം. ഞാൻ വീട്ടിലേക്ക് വന്നാറുണ്ട്. ചില സിഗ്നലിലൊക്കെ ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പം അത് കാരണം ഉണ്ടാ. ഹരേ കൃഷ്ണ. കുറച്ച് ലിമിറ്റഡ് ആണ് നമ്മളെ റിസോഴ്സസ് ഒക്കെ. ഹരേ കൃഷ്ണ. പിന്നെ കുറച്ച് ദിവസമുള്ളൂ. അത് കാരണം കൊണ്ട് നമ്മൾ കൂടുതൽ അറേഞ്ച്മെന്റ് ചെയ്യുന്നില്ല. അപ്പോൾ ശ്ലോകം 6 പറയുന്നത്
യസ്തു സർവാണി ഭൂതാനി ആത്മന്യവാനു പശ്യതി സർവഭൂതേഷു ചവാത്മാനം തതോ ന വിജദുപസ്ഥതേ. ഏതൊരുവൻ ഭഗവാനായി ബന്ധപ്പെടുത്തി സകലത്തിനെയും ദർശിക്കുന്നുവോ, സർവ്വജീവരാശികളെയും അവിടുത്തെ വിഭിന്നാംശങ്ങളെ കാണുന്നു, ഏതൊരു സർവ്വതിനും പരംപുരുഷനെ ദർശിക്കുന്നു, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. ഇത് ഭക്തനെ പറ്റി പറയുന്ന ഒരു ശ്ലോകമാണ്. അത് നമുക്ക് പഠിച്ചിട്ടുണ്ടല്ലേ, ഉത്തമാധികാരി, കനിഷ്കാധികാരി, മധ്യമാധികാരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഉത്തമാധികാരിനാണ് ശരിക്കും ഭക്തൻ എന്നുള്ള കാറ്റഗറിയിലേക്ക് നമുക്ക് പെടുത്താൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും ഭക്തി പ്രാക്ടീസ് ചെയ്ത് വരുന്ന വ്യക്തികളാണ്. അപ്പൊ ഉത്തമ അധികാരി ആയി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തായിരിക്കും ഉണ്ടാവാം, അതിനെ പറ്റിയാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. അതായത് ആ വ്യക്തി ക്ലിയർ ആയിട്ട് എന്ത് സംഭവിക്കും, ഭഗവാൻ എല്ലാവരിലും ഭഗവാനെ കാണാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ആ വ്യക്തി മാറും. അതാണ് പറയുന്നത്. ആരാ വായിക്കുന്നത്? രമാദേവി മാതാജി വായിച്ചോളുന്നു ശ്ലോകം. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. ഞാൻ വായിക്കട്ടെ. യസ്തു, എന്റെ പേര് കോമള. വീഡിയോ ഓണാണോ മാതാജിരാ? വീഡിയോ ഓൺ ചെയ്തവർക്കോ ക്ലാസ്സിൽ പറയാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. ഓക്കെ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. തതോ ന വിജുഗുപ്സതേ. ഓക്കേ, അപർണ മാതാജി വായിച്ചോളൂ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സസേ. പ്രഭ മാതാജി ഹരേ കൃഷ്ണ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. രേണുക യേജ മാതാജി. സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മന്ത്രത്തിൽ പറയുന്നത് എന്താണ്, എല്ലാവരും അല്ലെ, എല്ലാ ജീവജാലങ്ങളിലും ഭഗവാന്റെ അംശം കാണുന്ന ഒരു വ്യക്തി, ആ വ്യക്തിനെ പറ്റി, ആ വ്യക്തി എന്താണെന്ന് നമുക്കറിയാം, അത് ശരിക്കും ഒരു ഭക്തനായിരിക്കും അല്ലെ. അതാണ് ഏതൊരുവൻ ഭഗവാനെ ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വജീവരാശികളെയും അവിടത്തെ ഭിന്നാംശങ്ങളെ കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരംപുരുഷനും ദർശിക്കുന്നുവോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരിലും ഭഗവാനെ കാണുന്നതാണ് ആ വ്യക്തി. ഏതൊരു ജീവജാലങ്ങളിലും ഭഗവാനെ കാണാൻ, ഏതൊരു വ്യക്തിയിലെയും ഭഗവാനെ കാണാം. കാരണം നമുക്കറിയാം നമ്മ വംശജീവലോ ഭഗവാന്റെ അംശങ്ങളാണ് അല്ലെ നമ്മളെല്ലാവരും. അപ്പൊ എല്ലാവരിലും ഭഗവാന്റെ ആയ അംശത്തെ അല്ലെങ്കിൽ ഭഗവാനെ തന്നെ കാണാം. ആയ വ്യക്തിനെ പറ്റിയാണ് പറയുന്നത്. ആ വ്യക്തി ആരെയും വെറുക്കുന്നില്ല. അതാണ് പരിപൂർണ അവസ്ഥ. ഒരു ഭക്തന്റെ പരിപൂർണ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. നമുക്കറിയാം ഇതിനോട് ബന്ധപ്പെടുത്തി ഭഗവത്ഗീതയിൽ ഇതേപോലെ തന്നെ പറയുന്ന ഒരു ശ്ലോകം ഉണ്ട്. ആരെങ്കിലും ഓർമ്മയുണ്ടാ ആ ശ്ലോകം? നമ്മൾ പറയുന്നില്ലേ, വിദ്യാ വിനയ സമ്പന്നി ബ്രാഹ്മണെ ഗവിഹസ്തിനി സുനിശ്ചൈവ ശോഭ്യച്ച പണ്ഡിത സമദർശന. ഒരു പണ്ഡിതൻ എങ്ങനെയാണ് പറഞ്ഞത്? ബ്രാഹ്മണനെയും ആനയെയും പിന്നെ എന്താണ് ചണ്ടാളിനെയും എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണാൻ കഴിയും. ഒരു നായൻ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണാൻ കഴിയും. ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭഗവത്ഗീതയിലെ പല ശ്ലോകങ്ങളും ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് എന്താണ് ഈശാവാസ്യ ഉപനിഷത്തിൽ കാണാൻ കഴിയും. അതാണ് നമ്മൾ ഭഗവത്ഗീതയ്ക്ക് ഇത്ര ഇമ്പോർട്ടൻസ് ആദ്യമായി തന്നെ കൊടുക്കുന്നത്. അതിലുള്ളത് ഒരുവിധം എല്ലാത്തിന്റെ സാരാംശം നമുക്ക് കിട്ടും. അപ്പൊ ഇത് നമ്മള് ഭഗവത്ഗീതയിൽ പറഞ്ഞൊരു ശ്ലോകത്തിന്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അവിടെയും ഇത് തന്നെയാണ് പറഞ്ഞത് അല്ലെ. ഒരു പണ്ഡിതനാവുമ്പോള് അവന് ബ്രാഹ്മണനായാലും അതിൽ ഗവി, അതായത് എന്താ പറയണ ഹസ്തിനി, പശു, ഇത് ഏത് തന്നെയാണെങ്കിലും എല്ലാവരെയും ഒരേപോലെ തന്നെ കാണാനുള്ള ഒരു കഴിവുണ്ട്. പണ്ഡിതൻ അവിടെ നിന്ന് പറയുമ്പോ ഒരു ഭക്തൻ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ആ വ്യക്തി മാറാണ്. സകല വസ്തുക്കളെയും പരമദിവ്യാത്മ പുരുഷനെ ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന മഹത് വ്യക്തിയാണ് മഹാഭാഗവത.
ശരിക്കും ആ വ്യക്തിനെയാണ് ഭക്തൻ എന്ന് പറയുക. ആ വ്യക്തിയുടെ വേറൊരു പേരാണ് വേറൊരു രീതി പറഞ്ഞ മഹാഭാഗവത. അപ്പൊ മഹാഭാഗവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വസ്തുക്കളിലും പരമദിവ്യത്വം പുരുഷനായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന മഹാവ്യക്തിനെയാണ് മഹാഭാഗവത എന്ന് പറയുന്നത്. നമ്മൾ വേറെ രീതി പറഞ്ഞ പരിപൂർണ ഭക്തൻ എന്ന് പറയാം. അപ്പൊ നമ്മളിപ്പോ സാധാരണ രീതിയിൽ പലരും പറയല്ലേ, പല രീതിയിൽ നമുക്ക് പറയണേക്കാം, എല്ലാവരിലും ഭഗവാൻ ഉണ്ട്, നമ്മളെല്ലാവരും ഭഗവാനായിട്ട് കാണണം എന്നൊക്കെ പറയാം. പക്ഷെ നമുക്കത് എന്തുകൊണ്ട് പറ്റുന്നില്ല, അത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ശരിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം ഭഗവാൻ എല്ലാവരും ഉള്ളിലുണ്ട്, നമുക്ക് ഭഗവാന്റെ അംശമാണ്, ഭഗവാൻ സൃഷ്ടിച്ചതാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമുക്ക് ഇവരെല്ലാവരും ഒരേപോലെ ആയിട്ട് കാണാൻ പറ്റും? ഇല്ല. അതെന്താണ് കാരണം? നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്നിട്ടില്ല. സത്യം സത്യം തന്നെയാണ്, പക്ഷെ നമ്മൾ ആ ലെവലിലേക്ക് ഉയരാത്ത കാരണം കൊണ്ട് നമുക്ക് അതിന് കഴിയുന്നില്ല. നമ്മളെ കനിഷ്ക ലെവലിലോ അല്ലെങ്കിൽ അതിനേലും താഴത്തെ ലെവലിലോ ഉള്ളത് കാരണം കൊണ്ട് നമുക്ക് സത്യം അറിയാം, എല്ലാവരിലും ഭഗവാനുണ്ട്, ഭഗവാന്റെ അംശങ്ങളുണ്ട്, പക്ഷെ നമുക്ക് അവരെ കാണാൻ കഴിയുന്നില്ല. അതേ രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പൊ നമ്മൾ വെറുതെ അങ്ങനെ എല്ലാവരും പറയില്ലേ, അങ്ങനെ എല്ലാവരും കാണാൻ കഴിയാന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണടച്ചിട്ടാക്കിയിട്ട് കാര്യമില്ല, നമുക്കത് കാണാൻ കഴിയില്ല. മനസ്സിലായി? കാരണം നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്നാലേ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ആ ഉയരുമ്പോഴാണ് ആ വ്യക്തിനെ ഭക്തൻ എന്ന് പറയുള്ളൂ, അല്ലെങ്കിൽ ഉത്തമാധികാരി എന്ന് പറയുള്ളൂ. അല്ലാണ്ട് നമ്മൾ കനിഷ്ക ലെവലിൽ ഇരുന്നിട്ട് നമ്മൾ പറയുന്ന എല്ലാവരും തുല്യരാണ്, എല്ലാവരും ആരാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഉള്ളുകൊണ്ട് ചെയ്യുന്ന ഒരു തെറ്റാണ്. അത് പിന്നീട് വരുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ സത്യം സത്യം തന്നെയാണ്, പക്ഷെ എന്താണ്, ആ സത്യത്തിലേക്ക് നമ്മൾ ഉയർന്നാൽ അത് മനസ്സിലാക്കാൻ പറ്റും. അല്ലാത്തടത്തോളം കാലം വെറും ഒരു വാചകസത്ത് മാത്രമാവുള്ളൂ അതിന്റെ പിന്നില്. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കാരത്തിന് 3 ഘട്ടങ്ങളുണ്ട്. അതാണ് നമ്മൾ അതിലേക്ക് എത്തണമെങ്കിൽ, നമ്മളിപ്പോ ഈ പറഞ്ഞ പോയിന്റിലേക്ക് എത്തണമെങ്കിൽ എല്ലാവരിലും ഉള്ളിൽ ഭഗവാന്റെ ചൈതന്യം ഉണ്ട്. അത് കാരണം ഞാനൊരു വ്യക്തിനെ വെറുക്കാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ പല ഘട്ടങ്ങളിൽ കൂടിയാണ് നമ്മൾ യാത്രയാവേണ്ടത്. നമുക്ക് ഒറ്റയടിക്കാതൊന്നും നമുക്ക് പറ്റില്ല. അങ്ങനെ പറയുന്നവരുണ്ടെങ്കിൽ ശുദ്ധ വണ്ടത്തരാണ് പറയുന്നത്. നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. നമ്മൾ ആ ഉയർന്ന ലെവലിൽ എത്താത്തടത്തോളം കാലം വലിയ വലിയ മാത്സ്, വലിയ വലിയ ടിക്നോമെട്രി, കാൽക്കുലേഷൻ ഒക്കെ പറഞ്ഞ് വലിയ വലിയ കണക്കുകൾ നമുക്കറിയാം, അതുള്ള സത്യമാണ്. പക്ഷെ നമുക്ക് എന്താണ്, അത് പഠിച്ച് 10th 12th അങ്ങനത്തെ അല്ലെങ്കിൽ BSc MSc ആ ലെവലിൽ എത്തുമ്പോൾ മാത്സിന്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. സംഗതി ഉണ്ട്. നമ്മൾ നമ്മൾ 10th 5th 6th അതിന്റെ ഇൻട്രൊഡക്ഷൻ പഠിക്കുന്നുണ്ട്, അത് വലിയൊരു കണക്കൊന്നും അറിയാം. പക്ഷെ അവിടേക്ക് എത്തണമെങ്കിൽ എന്താണ്, നമ്മൾ അത്രയും പഠിച്ചു ഉയരണം എന്ന് പറഞ്ഞ പോലെയാണ് ഭക്തിയിലും ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ ഈ എല്ലാ വ്യക്തികളെയും ഒരേപോലെ കാണുന്നത്. അപ്പൊ എല്ലാവരും പറയും എല്ലാവരും ഒരേപോലെ കാണും, നമുക്കറിയാം. പബ്ലിക് എല്ലാവരും എല്ലാവരും ഒരേപോലെ കാണും, നമുക്കത് കാണാൻ കഴിയില്ല. ആ സത്യം നമ്മൾ ഉൾക്കൊള്ളണം. സത്യമാണ്, പക്ഷെ സത്യം നമ്മൾ ഉൾക്കൊള്ളുന്നത് നമ്മൾക്ക് ഉയരാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഭക്തന്റെ ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോൾ കനിഷ്കാധികാരി, മധ്യമധികാരി, ഉത്തമാധികാരി, ജനറൽ ആയിട്ട് ഇതൊരു ഫസ്റ്റ് ക്ലാസിഫിക്കേഷൻ. ഈ കനിഷ്കാധികാരിയിൽ തന്നെ പല ലെവലുകളും കാണാൻ പറ്റും, മധ്യമധികാരിയിൽ തന്നെ പല ലെവലുകളും കാണാൻ പറ്റും. നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ മെട്രിക്കുലേഷൻ, 10th, പിന്നെ പിന്നെ ഗ്രാജുവേഷൻ, പിന്നെ PG, അങ്ങനെ ജനറൽ ആയിട്ട് പറയുന്ന പോലെ തന്നെ ഡിവൈഡ് ചെയ്തിരിക്കുന്നു. 10th എന്ന് പറയുമ്പോൾ അതിന്റെ ഇടയ്ക്ക് കുറെ സ്റ്റെപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഗ്രാജുവേഷൻ അല്ലെ, അതിലും കുറെ സ്റ്റെപ്പുകളുണ്ട്. അത് 1 വർഷം 2 വർഷം 3 വർഷം ഉണ്ട്. പിന്നെ PG 2 വർഷം. ഇതേപോലെ തന്നെ ഇതിൽ പല പല ലെവലുകളുണ്ട്. ജനറൽ ആയിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ കനിഷ്ക. അപ്പൊ കനിഷ്കാധികാരി എന്ന് പറഞ്ഞു വെച്ചാൽ അതിൽ തന്നെ പല ലെവലുകളും കാണാൻ പറ്റും, അതിലും ഉയർച്ച താഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്നിരുന്നാലും ജനറൽ ആയിട്ട് നമ്മൾ തിരിക്കുമ്പോൾ കനിഷ്കാധികാരി, മധ്യമധികാരി, ഉത്തമാധികാരി, അങ്ങനെ ജനറൽ ആയിട്ട് 3ആയിട്ട് തിരിഞ്ഞിരിക്കുന്നു. ഈ ഉത്തമാധികാരിക്കോ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാന്റെ അംശം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള വ്യക്തികൾക്ക് ഒരിക്കലും ഇത് മനസ്സിലാവില്ല. കാര്യം പറയാന്ന് മാത്രമേ ഉള്ളൂ, നമുക്കത് മനസ്സിലാവില്ല. നമ്മളൊരു നമുക്ക് സാധാരണ നമുക്കറിയാം, ഭൗതിക ലോകത്തില് നമുക്ക് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. എല്ലാ ജീവജാലങ്ങളിലും നമുക്ക് അതുപോലെ കാണാൻ പറ്റില്ല. അപ്പൊ അത് നമ്മൾ അത്രയും ഉയർന്നാല് ആ സത്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ കനിഷ്കാധികാരി എന്നത് സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. അയാൾ സ്വന്തം മതവിശ്വാസം അനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന് ആരാധന നടത്തുന്നു, സ്വന്തം മതപ്രമാണം അനുസരിച്ച് ആരാധന നടത്തുന്നു. അത് ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള ഘട്ടത്തിലുള്ളതാണ്. അവർ ഇൻഡയറക്റ്റ് ഒരു സാധാരണ ഭക്തിയിലാണ്. അവർ പഠിച്ച വിശ്വാസങ്ങൾ ഏതാണോ ആ വിശ്വാസത്തിനനുസരിച്ച് അവർ പ്രവർത്തിക്കും. അതിനൊരു ഇത്തിരി തിരിച്ചു മാറിക്കഴിഞ്ഞാൽ അവർക്ക് കൺഫ്യൂഷൻ ആവും, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് അറിയില്ല. അവർ പറഞ്ഞ വഴി കൂടെ അങ്ങനെ പോണ വ്യക്തികളാണ്. ആ ലെവലിലുള്ള വ്യക്തികളാണ് കനിഷ്ക അധികാരികൾ എന്ന് പറയുന്നത്. അവരുടെ ചിന്താഗതി എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ മാത്രമേ ദൈവമുള്ളൂ എന്നുള്ള ചിന്താഗതിയാണ്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റെന്നല്ല പറഞ്ഞത്, അതാണ് പറഞ്ഞത്.
അല്ല, അപ്പൊ നമ്മൾ പബ്ലിക്കായിട്ട് പറയുമ്പോൾ എല്ലാവർക്കും ദൈവമുള്ളതല്ല, പിന്നെ എന്തിനും ക്ഷേത്രത്തിൽ പോണെന്ന് പറഞ്ഞു. നമ്മൾ ക്ഷേത്രത്തിൽ പോണേ എന്ന് പറഞ്ഞ് നമ്മൾ ഫസ്റ്റ് ലെവലാണ്, മനസ്സിലായി? ഫസ്റ്റ് ലെവലിൽ കൂടെ ഉയർന്ന് നമ്മൾ ഉത്തമാധികാരിക്ക് എത്തണം. ഉത്തമാധികാരിക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷേത്രവും വീടും ആളും എല്ലാതും ഒരേപോലെ എത്തണം. അതേ എത്താത്തിടത്തോളം കാലം നമ്മൾ ഈ സ്റ്റെപ്പുകൾ പതുക്കെ അതിന് സാധന ഭക്തി, വൈദിക ഭക്തി എന്നൊക്കെ പറഞ്ഞു നമ്മൾ പതുക്കെ ഒക്കെ കടന്നു പോകണം. അല്ലാണ്ട് ഒറ്റയടിക്ക് എത്തില്ല. അങ്ങനത്തെ നമ്മൾ വലിയ നാരദനെ പോലെ അല്ലെങ്കിൽ ആചാര്യ പരമ്പരയിൽ ആചാര്യന്മാരെ പോലെ ഉയർന്നു കഴിഞ്ഞാൽ ഇതൊന്നും വേണ്ട. അത് നമുക്ക് പറയണ്ട, സർവധർമ്മം പരിത്യേജിച്ച, അതൊക്കെ അവിടേക്ക് എത്തണം നമ്മൾ. അപ്പൊ ആദ്യം തന്നെ കനിഷ്കാധികാരി ആ വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ആർജിച്ചിട്ടുള്ള മതവിശ്വാസങ്ങൾ അനുസരിച്ച് അത് പാലിച്ചു പോകുന്ന ലെവലിലുള്ള വ്യക്തികളെയാണ് കനിഷ്കാധികാരികൾ എന്ന് പറയുന്നത്. അത്തരം ഭക്തർക്ക് ആരാധന സ്ഥലം ഒഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാന്റെ സന്നിഹിതം ഇല്ല എന്ന് കരുതുന്നു, അല്ലെ? നമ്മളെന്താണ്, നമ്മുടെ വീട്ടിൽ പൂജാറൂം ഉണ്ടെങ്കിൽ അതാണ് ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല, ജനറൽ ആയിട്ട് പറയണം. അതിന് നമ്മൾ എല്ലാവരും കനിഷ്ക ലെവൽ എന്ന് പറയുന്നതിന് കാരണം, അല്ലെ? നമ്മൾ വീട്ടിൽ എല്ലായിടത്തും ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യും. പൂജാ റൂമിലുണ്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ടെന്ന് ചിന്തിക്കും. അതാണ് അത്തരം ഭക്ത ആരാധന സ്ഥലം ഒഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാന്റെ സന്നിധം ഇല്ല എന്ന് കരുതുന്നു. ഭക്തിയുദ്ധ സേവനത്തിൽ ഒരാൾ ഏത് തലത്തിൽ എത്തിയിരിക്കുന്നുവോ ഭഗവാൻ സാക്ഷാത്കരിക്കുന്നവരായിരുന്നു അയാൾക്ക് അറിയില്ല. അപ്പൊ ഒരാൾ ഏത് ലെവലിലാണ്, ഭക്തിയിൽ ഏത് ലെവലിലാണ് ഒരു വ്യക്തി വന്നിട്ടുള്ളതെന്നും അയാളെ പൊസിഷനൊന്നും അയാൾക്ക് അറിയില്ല. അയാളെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ അയാൾ പഠിച്ചിട്ടുള്ള പ്രമാണങ്ങൾ അനുസരിച്ചും അയാൾ ആർജിച്ചിട്ടുള്ള ലെവൽ അനുസരിച്ചാണ് അയാൾ കൈകാര്യം ചെയ്തു പോകുന്നത്. അത് ഫസ്റ്റ് ലെവലാണെന്ന് പറയുന്നത്. അവരെ തെറ്റൊരിക്കലും അവർ കണ്ടുപിടിക്കാൻ പാടില്ല. കാരണം എല്ലാവരും നമ്മളെ ഉയർന്നു വരുന്നതാണ്. LKG പോകാണ്ട് നമുക്ക് 1ാം ക്ലാസ് 2ാം ക്ലാസ്സിൽ പോകാൻ പറ്റില്ല. ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞ അവന് വ്യക്തിക്കാരിയായി ABCD പ്രത്യേകിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. അവനിതൊക്കെ പഠിച്ചു കഴിഞ്ഞ വ്യക്തികളാണ്. നമ്മളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. 2ാം ഘട്ടത്തിലുള്ളവരാണ് മധ്യമാധികാരി. ഇത്തരം ഭക്തന്മാർ 4 വിഭാഗം സത്തകളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നു. അതായത് 2ാം ഘട്ടത്തിലെ മധ്യമാധികാരി ഭക്തന്മാർ 4 വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസത്തെ മനസ്സിലാക്കുന്നു. അതായത് അത് ഇതിൽ പറയുന്നുണ്ട്. അതായത് ഓരോ വ്യക്തികളും അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവത് ഭക്തന്മാർ പരംപുരുഷനായ ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കർ, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തികർ. കനിഷ്ക ലെവലിക്കുള്ള വ്യക്തികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ച് ഭക്തിയൊക്കെ ഉണ്ട്. ജനറൽ ആയിട്ട് നമ്മളെ സാധാരണ നമ്മളെ ഭൗതികയിലേക്ക് നമ്മൾ കാണുന്ന ഭക്തന്മാര് നമ്മളെല്ലാവരും കനിഷ്ക ലെവലുള്ള ഭക്തന്മാരാണ്. അടുത്ത ലെവൽ മധ്യമാധികാരികൾ വരുമ്പോൾ അവർക്ക് ഭഗവാൻ എന്താണെന്ന് ശരിക്കും ഡെഫിനേഷൻ, ശരിക്കും ഭഗവാൻ എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടോ, ഭഗവാനിൽ ദൃഢവിശ്വാസം അവർക്ക് വന്നിട്ടുണ്ടോ, ഭഗവത് ഭക്തന്മാർ ആരാണെന്നൊക്കെ മനസ്സിലാവും. ഭക്തന്മാരാരൊക്കെയാണെന്ന് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ പരംപുരുഷന് ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കർ. പിന്നെ ഇതേപോലെ തന്നെ ഭഗവാനിലെ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ. നമുക്ക് പലർക്കും പല കാര്യങ്ങൾ അറിയില്ല. അപ്പൊ അവര് സത്യം പറഞ്ഞ് ഭഗവാനിലെ ആഗ്രഹമൊക്കെ ഉണ്ട്, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ, പക്ഷെ അതിനെപ്പറ്റി അറിയില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയും തിരിച്ചറിയാവുന്ന കഴിവ് ഈ മധ്യമായ അധികാരികൾക്ക് ഉണ്ടാവും. പിന്നെ എന്താണ്, ഭഗവാന് വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തികർ. നിരീശ്വരവാസികളെ കണ്ടാലും അവരെ കാണുമ്പോഴും മനസ്സിലാവും. അപ്പൊ മധ്യമാധികാരികൾക്ക് എന്താണ്, കുറെ കാര്യങ്ങൾ മനസ്സിലാവും. ഭഗവാനിൽ ഒരു അടിയുറച്ച വിശ്വാസം ആ വ്യക്തിക്ക് ഉണ്ടാവും. പിന്നെ എന്താണ്, അതേപോലെ തന്നെ ഭക്തന്മാരെന്താണെന്ന് ഏകദേശം ഒരു രൂപം ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടാവും. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഭഗവാനിലെ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ എന്താ, ജ്ഞാനമില്ല. അങ്ങനത്തെ വ്യക്തികളെ കാണുമ്പോഴും അവർക്ക് ഏകദേശം മനസ്സിലാവും ഇവർക്ക് അറിവില്ലായ്മ കൊണ്ട് ഇവർ ചെയ്യുന്ന തെറ്റുകളാണെന്നും അവർക്ക് അറിയാൻ ആഗ്രഹമുണ്ടെന്നും അവർക്ക് മനസ്സിലാവും. പിന്നെ അടുത്തത് എന്താണ്, നിരീശ്വരവാദികൾ. കാരണം നിരീശ്വരവാദികളെടുത്ത് അവരൊരിക്കലും സമയം കളയില്ല. അതാണ് അവരുടെ പ്രത്യേകത. അപ്പൊ അവരെ ആ സേവനത്തെ വെറുക്കുന്ന നിരീശ്വര നാസ്തികരുണ്ട്, അവരെ ഇവർക്ക് മനസ്സിലാവും. അപ്പൊ അവരെന്താണ്, മധ്യമാധികാരികൾ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരോടും ഓരോ രീതിയിലായിരിക്കും പെരുമാറാം. അതാണ് പ്രത്യേകത. നിഷ്കളങ്കരായിട്ടുള്ള ഭക്തന്മാരാണ്. അതായത് ഭക്തന്മാർ എന്ന് പറയുമ്പോൾ അവർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ നമ്മളെപ്പോലെ നമുക്ക് ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കാര്യങ്ങൾ നമുക്ക് അറിയില്ല. അപ്പൊ എന്താണ്, ഒരു മധ്യമാധികാരി എന്താണ്, നമ്മുടെ ആഗ്രഹം അനുസരിച്ച് നമുക്കത് കറക്റ്റായിട്ട് പറഞ്ഞു തരും. നമുക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, അതിന് നമ്മളെപ്പോഴും പറയുന്നത് അറിയിക്കാനുമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്, അല്ലാണ്ട് തർക്കിക്കാനും ചെയ്യിക്കാനുമല്ല. ഈ തർക്കിക്കാനും ചെയ്യിക്കുന്ന ഗ്രൂപ്പ് ആരാണ്, നാസ്തികരായിരിക്കും. അവരെ അവോയ്ഡ് ചെയ്ത് കളയവര്. കാരണം അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ ടൈമും പോണ്, പിന്നെ എന്താണ്, അവർക്ക് ഉപകാരവും ഇല്ല. അപ്പൊ അവരെ അവോയ്ഡ് ചെയ്യുന്ന ഒരു മെന്റാലിറ്റിയിലേക്ക് മധ്യമാധികാരികൾ വരും. അതേപോലെ തന്നെ അറിയാനും അറിയിക്കാനുമുള്ള ആഗ്രഹമുള്ള വ്യക്തികൾ, അതായത് ഞാൻ ആഗ്രഹിക്കുന്നവര്, നിഷ്കളങ്കരായിട്ടുള്ളവര്, അവർക്ക് ഭക്തി പറഞ്ഞു കൊടുക്കും.
പിന്നെ ഭക്തന്മാരുണ്ടാവും അതിൽ. ആ ഭക്തന്മാരായിട്ട് സഹവസിക്കും. അവരായിട്ട് ചോദ്യം ചോദിച്ച് നമ്മൾ ഉയർന്ന അതിന് സാധുസംഘം, സാധുസംഘത്തെ അവർ അക്സെപ്റ്റ് ചെയ്യും. കാരണം അവരും ഉയരണം അല്ലെ. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഭഗവാനിൽ അവര് അടിയുറച്ച വിശ്വാസം ഉണ്ടാവും. ഇതാണ് രണ്ടാമത്തെ വിഭാഗമായ മധ്യമ അധികാരികൾ എന്ന് പറയണം. അപ്പൊ നമ്മൾ എത്ര ലെവലിലേക്കാണ് നമ്മൾ ഉയരേണ്ടതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ ലെവൽ എന്ന് പറയുമ്പോൾ ഈ മധ്യമാധികാരി ഈ 4 തരം വ്യക്തിയോടും വ്യത്യസ്തമായ പേര് പറഞ്ഞു. അയാൾ ഭഗവാനെ പ്രേമവാചനമായി കരുതി ആരാധിക്കും. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ മധ്യമാധികാരികൾ എന്നാണ് ഈ 4 തരം വ്യക്തികളോടും. ഇപ്പൊ ഭഗവാനെ അത്രയും പ്രേമത്തോടായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഭഗവാനോട് ഒരു രീതി, ഭക്തന്മാരോട് ഒരു രീതി, അതേപോലെ തന്നെ നെക്സ്റ്റ് മൂന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങൾ. അവർക്ക് ഭഗവാനെ പറ്റി അറിയില്ല. അപ്പൊ അവർക്ക് പക്ഷെ ആഗ്രഹമുണ്ട് അവരോട് പെരുമാറുന്ന രീതി. പിന്നെ നാസ്തികര്, അവരോട് പെരുമാറുന്ന രീതി 4 ആയിരിക്കും. കനിഷ്ക ലെവലുള്ളവർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റുകൾ പറ്റും. അവർ ഭക്തന്മാരെ കണ്ടു കഴിഞ്ഞാൽ നാസ്തികരായിട്ട് തോന്നും, നാസ്തികരെ കണ്ടാൽ ഭക്തന്മാരായിട്ട് തോന്നും. അവർക്കറിയില്ല, അവർക്ക് ഭഗവാനെ പറ്റിയിട്ടുള്ള വിശ്വാസം മുഴുവനായിട്ട് ഉറച്ചിട്ടില്ല. അവർ ഏത് സമയത്തും താഴ്ത്തിക്ക് വീഴാനുള്ള കാരണമുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ എപ്പോഴും പറഞ്ഞത് കനിഷ്ക ലെവലിൽ വരുമ്പോൾ നമ്മൾ ശാസ്ത്രങ്ങൾ ഒരിക്കലും നമ്മൾ വിടരുതെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ നമ്മൾ എല്ലാവരും വിളിച്ച് ഫസ്റ്റ് ലെവൽ, സെക്കൻഡ് ലെവൽ, തേർഡ് ലെവലൊക്കെ കഴിയുന്നവരെയും നമ്മൾ കുറച്ച് സ്ട്രെസ് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീഴാനുള്ള സാധ്യത കൂടുതലുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് അതിനോട് രുചി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ആ ബേസിക് നോളജ് കിട്ടിക്കഴിഞ്ഞു നമുക്കറിയാം, നമുക്ക് ഒരു ഡിഗ്രി എടുക്കണ പോലെ ബേസിക് കാര്യം കിട്ടി. പിന്നെ നമ്മൾ ചോയ്സ് വേണം, നമുക്ക് ജോലി വേണേ വേണ്ട എന്നുള്ളത്. അപ്പൊ അതേപോലെ തന്നെയാണ് കനിഷ്ക ലെവലിൽ എപ്പോഴും വീഴാൻ. അപ്പൊ അപ്പോഴും അവിടെ പറയുന്നത് എന്താണ്, നമ്മൾ എപ്പോഴും ഭക്തന്മാരുടെ ത്രൂ, അതായത് ആചാര്യന്മാരുടെ പരമ്പരയിലുള്ള ഗ്രന്ഥങ്ങളും അങ്ങനത്തെ ഉള്ള വ്യാഖ്യാനങ്ങളും വായിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ശ്രവണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിൽ കൂടി മാത്രമേ കനിഷ്ക ലെവലിൽ തന്നെ നമുക്ക് നിൽക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് താഴ്ത്തി വീഴാൻ പോകും, അത് വീണു പോകും. അതിന് നമ്മൾ നാമജപം മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ട് സാധന ഭക്തി കനിഷ്ക ലെവലിൽ നമ്മൾ ചെയ്യണം. രണ്ടാമത്തെ ലെവലിൽ എത്തുമ്പോൾ ചെയ്യണമെന്നല്ല, അത് അവർ ജീവിതത്തിന്റെ പാർട്ടായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവർ പറഞ്ഞു, നമ്മൾ ഭക്ഷണം കഴിക്കണ പോലെ. പ്രഭുപാദ സ്വാമി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് പോവാ, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനാണ് ശരീരത്തിന് വേണ്ടി അല്ലെ. അപ്പൊ മനസ്സിന് വേണ്ടി, ആത്മാവിന് വേണ്ടി നിങ്ങൾ എന്താ ചെയ്യണത്? അപ്പൊ നിങ്ങൾ ഡെയിലി ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ ആത്മാവിന് നമ്മൾ എന്തെങ്കിലും കൊടുക്കണം. അത് നമ്മളെ ഡ്യൂട്ടിയാണ്. അപ്പൊ 2 കാര്യം നമ്മൾ ചെയ്തിരിക്കണം. ഭക്തന്മാരായി സഹവർത്തം പുലർത്തുന്നു ഏത് മധ്യമാധികാരികൾ അവര്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്താണ്, ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ പ്രേമഭാചനമായി കരുതുന്നു. ഭഗവാൻ എന്താണെന്ന് അറിയാം. അപ്പൊ ഭഗവാനോട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് അറിയാം. എങ്ങനെയോടാണ് ഭഗവാനെ ആരാധിക്കേണ്ടതെന്നും ഭഗവാനോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അവർക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പൊ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ചായിരിക്കും അവര് ഭഗവാനെ ആരാധിക്കുക. നമ്മൾ ഒരു ദിവസം ഭഗവാനെ ഒരു ദിവസം കൈ പിടിക്കും, ഒരു ദിവസം താഴ്ത്തി വയ്ക്കും, അങ്ങനെ ചെയ്യില്ല. അതാണ് മധ്യമാധികാരികൾ. അപ്പൊ അവർക്ക് ആ കാര്യങ്ങൾ അറിയാം, തെറ്റേത് ശരി എന്താണ്. ഭഗവാനായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം കറക്റ്റ് റൂൾസ് അവർക്കറിയാം. അതിനനുസരിച്ച് അവർക്ക് ചെയ്യും. രണ്ടാമത്തെ ഭക്തരുമായിട്ട് സഹവർത്തം പുലർത്തും. ഭക്തന്മാരെ കൂട്ടായ്മയ്ക്ക് വേണ്ടി അവരെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം ഭക്തിയിലേക്ക് മധ്യമാധികാരി ആയിട്ടുള്ളൂ, അതിൽ തന്നെ പല ലെവലായിരിക്കും അവര്. അപ്പൊ എന്താണ്, കൂടുതൽ ഭക്തിയിലുള്ള വ്യക്തികളായിട്ട് കൂടുതൽ കണക്ഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്താണ്, ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ഭക്തി വളരും അല്ലെ. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഏത് ഗ്രൂപ്പിൽ പെടണോ അതേപോലെ തന്നെ നമ്മൾ ആയിത്തീരും. അത് ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, ഈശ്വര ജ്ഞാനം നൽകി അവരിൽ സുപ്തമായി ഈശ്വര പ്രേമത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നു. പിന്നെ അടുത്ത വിഭാഗം ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ, കാരണം എന്താ മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞത്, അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് അറിയില്ല, ഭഗവാനുള്ള ആഗ്രഹമുണ്ട്. അങ്ങനത്തെ വ്യക്തികളെ കണ്ടു കഴിഞ്ഞാൽ അവരെന്താണ്, എല്ലാവരിലും ഭഗവാൻ ഉറങ്ങിക്കിടപ്പുണ്ട് അല്ലെ. നമ്മുടെ ഉള്ളിൽ ഭഗവാനുണ്ട്. ആ ഭഗവാനെ പുനർജീവിക്കാൻ വേണ്ടി അവര് ശ്രമിച്ചു കൊണ്ടിരിക്കും. നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ നമ്മൾ ഉയർത്താൻ വേണ്ടി അവരെപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കും. അവർക്കറിയാം, ഇവർക്ക് ആഗ്രഹം കൊണ്ടാണ് ഇവര് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ഇവര് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ മധ്യമാധികാരികൾ ചെയ്തു കൊടുത്തിരിക്കും. പിന്നെ അടുത്തത്, ഭഗവാന്റെ നാമത്തെ പോലും അവജ്ഞയോടെ കാണുന്ന നാസ്തികനെ സമീപിക്കുന്നില്ല.
പിന്നെ അടുത്ത ലെവൽ നമ്മൾ പറഞ്ഞത് നാസ്തികര്, വിശ്വാസമില്ലാത്തവർ വിശ്വാസം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ആ ലെവൽ. അപ്പൊ നാരദ മഹർഷി അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. കാട്ടാളനം നമ്മ നാരദ മഹർഷിയും അല്ല, മറ്റുള്ളൊരു കാട്ടാളനും അല്ല. നമ്മൾ ആ ലെവലിൽ എത്തിയിട്ടില്ല. മധ്യമാധികാരികൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ആ ലെവലിൽ ഉയർന്നിട്ടില്ല. അപ്പൊ അവരെന്താ ചെയ്യുക? അങ്ങനത്തെ നാസ്തികരെ കാണുമ്പോ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ് അവർ ഒഴിവാകുള്ളൂ. അതാണ് അവരുടെ പ്രത്യേകത. അതിൽ മധ്യമ അധികാരികൾ, കാരണം ആ ലെവൽ, ഇപ്പൊ ഹൈ ലെവലിലുള്ള പവറുള്ള വ്യക്തികൾക്ക്, ചൈതന്യ മഹാപ്രഭു, നാരദ മഹർഷി, A to Z, അവർക്ക് പല മാറ്റങ്ങൾ, ആചാര്യന്മാർക്ക് അത്രയും നിജമായിട്ടുള്ള ജന്മങ്ങളിലുള്ള വ്യക്തികളെ കൂടിയും ഉച്ചരിക്കാനുള്ള കഴിവുണ്ടാവും. പക്ഷെ മധ്യമധികാരികൾക്ക് അത് പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും? അവരവിടെ വിടും, വിട്ടേ പറ്റുള്ളൂ. അവർ കടക്കില്ല. ഉത്തമാധികാരി, ഇനി അടുത്ത ലെവലാണ് ഉത്തമാധികാരി. ഇതാണ് നമ്മുടെ ആചാര്യ പരമ്പര, ആചാര്യന്മാരെന്നൊക്കെ പറഞ്ഞ് ഉത്തമാധികാരിയിലേക്ക് ഉയർന്ന വ്യക്തികൾ. അവർക്ക് ഇതെല്ലാവരും ഒരേ പനാൾ കാണാനുള്ള കഴിവുണ്ട്. അപ്പൊ അതിന് നമ്മൾ ഭൗതികമായിട്ട് പലതരം തെറ്റിദ്ധാരണ ഉണ്ട്. ഭഗവാൻ എല്ലായിടത്തും ഉള്ളതല്ലേ, പിന്നെ നിന് വീട്ടിൽ പ്രാർത്ഥിക്കണം എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, ഭഗവാൻ എല്ലായിടത്തും കാണേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുമ്പോ നമുക്ക് പിന്നെ എവിടെയും ഭഗവാനെ പ്രാർത്ഥിക്കാം. അല്ലാത്തോടത്തോളം കാലം നമ്മൾ പല സ്റ്റെപ്പുകൾ പഠിച്ച് നമ്മൾ ഉയർന്നേ പറ്റും. അപ്പൊ ആ ടോപ്പിലെത്തിയ വ്യക്തികൾക്കായി ഉത്തമാധികാരികൾക്ക് എന്താണ്? മധ്യമാധികാരികൾ ഉയർന്ന നിലയിലാണ് ഉത്തമാധികാരി. അവർ എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നു. അവർക്കാണ് നമ്മ ഇപ്പൊ പറഞ്ഞ പോലെ എല്ലാത്തിനും കാണാൻ പറ്റും. പശുവിനെ, നായ, ആന, ഏതിനേലും, അതായത് ബ്രാഹ്മണനായാലും എല്ലാവരെയും അവരുള്ളിൽ, നായരാണെങ്കിൽ നായനെ പറ്റി ചിന്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് അതിലുള്ളിലുള്ള ജീവാത്മാവ് അവൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായത് കൊണ്ടാണ് അവന്റെ നായയുടെ ശരീരം ജപിച്ചതെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാവും. അതാണ് ഉത്തമാധികാരി. അത് കാരണം കൊണ്ട് അവൻ എല്ലാവരെയും ഒരേപോലെ കാണാനുള്ള കഴിവുണ്ടാവും. അതാണ് ഉത്തമാധികാരിയെ പറ്റി പറഞ്ഞത്. അത്തരം ഒരു ഭക്തൻ നാസ്തികനെന്നോ ആസ്തികനെന്നുള്ള ഭേദമില്ലാതെ എല്ലാവരും ഈശ്വര ഭാവങ്ങൾ ദർശിക്കുന്നു. അവിടെ എത്തുമ്പോഴാണ് ഇവർക്ക് നാസ്തികൻ എന്ത് പറഞ്ഞാലും, വിശ്വാസമില്ലാത്തവർ ഭഗവാനെ എത്തിപ്പറ്റി എന്ത് പറഞ്ഞാലും അവർക്ക് വിഷമം ഉണ്ടാവില്ല. കാരണം അവന്റെ കർമ്മങ്ങളാണ് അവനെ കൊണ്ട് പറയിക്കുന്നത് എന്ന് ശരിക്കും ആർക്ക് മനസ്സിലാക്കാൻ പറ്റും? ഈ ഉത്തമ അധികാരികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കാരണം കൊണ്ട് അവനോട് വിഷമം ഉണ്ടാവില്ല. വേറെ നമുക്കിപ്പോ കുറച്ച് ഭക്തിയുണ്ട്, ഭഗവാനെ പറ്റി എന്തെങ്കിലും പറയുമ്പോൾ ചാടി ബഹളം, പ്രശ്നം, അത് ഇതൊക്കെ ഇവർക്കറിയാം അത് അവന്റെ കർമ്മഫലമാണ്. ആ ലെവലിലേക്ക് അവര് ഉയർന്നിട്ടുണ്ടാവും. അതാണ് ഉത്തമ ഭക്തൻ അല്ലെങ്കിൽ ഉത്തമ അധികാരി എന്ന് പറയുന്നത്. അവർക്ക് എന്താണ്? ആസ്തികനെന്നോ നാസ്തികനെന്നോ ഭക്തനെന്നോ ഭക്തനല്ലാത്തവനെന്നോ ഉള്ള വകഭേദം ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. അത് ഭഗവത് നമ്മൾ പറഞ്ഞ പോലെ എല്ലാവരും ഈശ്വരന്റെ ഭാഗങ്ങളായിട്ട് ദർശിക്കുന്നു. ആ പോയിന്റിൽ എത്തുമ്പോഴാണ് എല്ലാവരെയും നമ്മൾ കാണും. അതിന് നമ്മൾ എപ്പോഴും പറയുന്നത്, നമ്മൾ എല്ലാവരും ഭക്തരല്ല, ഭക്തരാണെങ്കിലും നമ്മൾ എന്താണ്? ഭക്തി പ്രാക്ടീസ് ചെയ്യാണ്. നമ്മൾ അൾട്ടിമേറ്റ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ പല പല സെക്ഷൻസ് നമ്മൾ പറഞ്ഞു തന്നല്ലേ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ മുകളിൽ 7, 14 ലോകത്തിന്റെ മുകളിലേക്ക് ഒരേ ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ എത്ര പ്യൂരിറ്റി വരുന്നത്, നമുക്ക് ബ്രഹ്മാവിന്റെ പൊസിഷൻ വരെയും കിട്ടാം. അതിന്റെ അപ്പുറത്തുള്ള വീണ്ടും പല പൊസിഷൻസ് ഉണ്ട്. നമുക്കറിയാം വരുണന്റെ ലോകം, ഇന്ദ്രന്റെ ലോകം, അഗ്നിയുടെ ലോകം, അവിടേക്കൊക്കെ കടക്കാം നമുക്ക്. അപ്പൊ അവിടുത്തെ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും. പിന്നെ തപോലോകം, ജനോലോകം, അതുപോലെ തന്നെ ബ്രഹ്മലോകം, അല്ലെങ്കിൽ അനവധി ലോകങ്ങളാണ്. ആ ലോകങ്ങളിലേക്കൊക്കെ കടക്കാം. അത് കഴിഞ്ഞ് വൈകുണ്ഠ ലോകങ്ങൾ അനവധി. അത് കഴിഞ്ഞിട്ട് ഒരേ മുക്തികള്, പലതരം മുക്തികളെ പറ്റി പറഞ്ഞു. അത് പിന്നെ സിദ്ധികളുണ്ട്. അത് നിങ്ങൾ അടുത്തതിൽ വരും. പലതരം സിദ്ധികൾ ഇട്ട് കഴിക്കും. നമുക്ക് പറക്കാനുള്ള കഴിവ്, അങ്ങനെ നമുക്ക് ചില സിദ്ധന്മാർ കാണിക്കുന്ന പോലെ. ഇത്രയും വാസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആത്മീയ എന്ന് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ അപ്പുറത്തൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ശരിക്കും ഒരു ഭക്തൻ അല്ലെങ്കിൽ ഉത്തമ അധികാരി. ആ വ്യക്തിക്ക് മനസ്സിലാവും ഇതെല്ലാതും ഒന്ന് തന്നെയാണെന്നുള്ള ഒരവസ്ഥയിലേക്ക് ആ വ്യക്തി വരും. എല്ലാവരെയും ഈശ്വരന്റെ ഭാഗങ്ങളായി ദർശിക്കുന്നു. അപാരജ്ഞാനിയായ ഒരു ബ്രാഹ്മണയും ഒരു ശാവിനെയും തമ്മിൽ സാരവത്തായ വ്യത്യാസമില്ലാന്ന് അറിയുന്നു. അതായത് ബ്രാഹ്മണനായാലും നായയാണെങ്കിലും ഒരേപോലെ, അത് നമ്മിപ്പോ പറഞ്ഞ ശ്ലോകം അല്ലെ, എല്ലാത്തിനും ഭഗവതിയിൽ പറഞ്ഞിട്ടുള്ള ആ ശ്ലോകം പറഞ്ഞത് എന്താണ്? എല്ലാവരെയും ഒരേപോലെ കാണാനുള്ള കഴിവ് എന്താണ്? ഒരു പണ്ഡിതൻ, ഒരു ഭക്തൻ ഉണ്ടാവും. അതാണ് ഉത്തമാധികാരി എന്ന് പറയുന്നത്. രണ്ടുപേരും പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാണ്. നമുക്ക് പറഞ്ഞ പോലെ അല്ലെ, എല്ലാതും ഭഗവാന്റെ അംശങ്ങളാണെന്നുള്ള കാര്യം അവന് ഗ്രഹിക്കാൻ കഴിയും. ആർക്ക്? ആ ഭക്തൻ. എന്നാലേ ഭക്തൻ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ജനറല് എല്ലാവരും ഭക്തന്മാരാണ്. പക്ഷെ എന്താണ്? ഭക്തന്മാരെ പകല് അപ്പൊ നമ്മളോട് ചോദിക്കും, നീ വലിയ ഭക്തനല്ല, എന്നിട്ട് നിങ്ങൾക്ക് എല്ലാവരും ഒരേപോലെ കാണാൻ പറ്റില്ല എന്ന് ചോദിക്കും അല്ലെ. നമ്മൾ പല ആൾക്കാരും ചോദിക്കും, നീ ഭക്തിയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതാണല്ലോ, നീ വലിയ ഭക്തനല്ല, എന്നാണ്ട് നിനക്ക് എന്താണ് അങ്ങനെ ചെയ്തു? ഇങ്ങനെ
നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യണം. മറ്റുള്ളവരും കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അതിന്റെ അർത്ഥം നമ്മൾ ഉത്തമാധികാരിയോ ആ പരമമായിട്ടുള്ള ലെവലിലേക്കൊന്നും നമുക്ക് വന്നിട്ടില്ല. അപ്പൊ നമുക്ക് തെറ്റുകൾ വന്നുകൊണ്ടിരിക്കും. അതാണ് നമ്മൾ അനർത്ഥ നിവർത്തി എന്ന് പറഞ്ഞ പോയിന്റിലേക്ക് കടക്കണം അല്ലെ. നമ്മള് ഫസ്റ്റ് പല സ്റ്റെപ്പുകളും ചെയ്ത് ആ ഒരു സ്റ്റേജിലെത്തും. എപ്പോഴും തെറ്റും ശരിയും വന്നിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. ആ അവസ്ഥ കുറെ കാലം നിലനിൽക്കുന്ന പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പൊ മുൻജന്മ കർമ്മങ്ങൾക്കനുസരിച്ച് അവർ ആത്മാവ് വിഭിന്ന ശരീരത്തിൽ വർദ്ധിക്കുന്നേയുള്ളൂ. അപ്പൊ ഇരിക്കുന്ന ഉത്തമാധികാരികൾക്കറിയാം, ഒരു നായയായിട്ട് അവൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ മുൻജന്മങ്ങൾ കൊണ്ടാണ്, മുൻജന്മങ്ങൾ ചെയ്ത കർമ്മങ്ങൾ കൊണ്ടാണ് അവനൊരു നായയുടെ ശരീരം കിട്ടിയതെന്ന്. അവൻ എന്ന് പറഞ്ഞ ആത്മാവ് എപ്പോഴും പരിപൂർണതയിലുള്ളതാണെന്ന് ഒരു ഉത്തമാധികാരിക്ക് നല്ല ബോധമുണ്ടാവും. അത് കാരണം കൊണ്ടാണ് അവൻ എല്ലാവരെയും ഒരേപോലെ കാണാൻ കഴിയുന്നത്. ഭൗതികമായ അപൂർണതയാൽ നഗ്നനേത്രങ്ങൾ ഒരു വസ്തുവിനെ ശരിയായി കാണാൻ സാധിക്കുന്നില്ല. ഉന്നത സ്രോതസ്സിൽ നിന്നുള്ള അറിവ് നേടാത്ത ഒരാൾ ശരിയായ ദർശനം സാധ്യമാവുകയും ചെയ്യില്ല. നമുക്കിതറിയാം, നമ്മളെ നേത്രങ്ങൾ മുഴുവനും അപൂർണമാണ് അല്ലെ. നമുക്ക് വളരെ ചെറിയ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല അല്ലെ. വളരെ ചെറുത് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ അത് ഉന്നത സ്രോതസ്സിൽ നിന്നുള്ള അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായ ദർശനവും സാധ്യമില്ല. അപ്പൊ അറിവ് നമുക്ക് എന്താണ്, നമ്മളെ കണ്ണ് ചിന്തിക്കുക, നമുക്ക് മുഴുവൻ അറിവില്ല അല്ലെ. എല്ലാതും കറക്റ്റ് അല്ല നമുക്ക് കാണുന്നത്. നമ്മൾ അപൂർണമാണ്, നമ്മൾ ഇന്ദ്രിയങ്ങള്. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ ആത്മീയമായിട്ടുള്ള ജ്ഞാനവും. നമ്മൾ എത്ര ഗ്രഹിച്ചാലും ഇത് കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആരെ പിന്തുടരണം? അത് അറിഞ്ഞ ഒരു വ്യക്തിയെ പിന്തുടരണം. അതിനും ഭഗവത്ഗീതയിൽ ആ ശ്ലോകം പറഞ്ഞിട്ടുണ്ടല്ലേ, തത്തതി പ്രണിപാതേന പരിപ്രശ്നായി സേവോപദേശാന്തി ജ്ഞാനം ജ്ഞാനി നാസ്തത്വ ദർശനഃ. അതെന്ത് പറഞ്ഞത്? ഒരു അങ്ങനത്തെ സത്യം അറിഞ്ഞ ഒരു ഗുരു, ആ ഗുരുവിന്റെ പിറകെയാണ് നമ്മൾ നടക്കേണ്ടത്. ആ ഗുരുവിനോടാണ് ചോദിച്ചറിയേണ്ടത്. ആ ഗുരുവിന് മാത്രമേ സത്യം നമുക്ക് പറഞ്ഞു തരാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയ ഒരു ചക്രത്തിൽ കിടന്ന് നമ്മളിങ്ങനെ അന്വേഷിച്ച് കിടന്നു കഴിഞ്ഞാൽ നമ്മളവിടെ എത്തൂല. അതിന് പല ലെവലുണ്ട്. അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്താ വേണ്ടത്? ആ അറിവുള്ള വ്യക്തിയിരിക്കുന്ന അറിവ് നമ്മൾ സമ്പാദിക്കുക. അത് മസ്റ്റാണ്. ശാസ്ത്രങ്ങളിൽ കൂടിയോ അപ്പൊ ഏത് ലെവലിലാണെങ്കിലും അതാണ് പറയുന്നത്. ഏറ്റവും ഉന്നതമായ പ്രഭാസ്ഥാനം ഭഗവാന്റെ സ്വയം അരുൾപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. അപ്പൊ ഉന്നതമായിട്ടുള്ള സ്ഥാനം ഏതിനാണ്? നമുക്കറിയാം വേദങ്ങൾ അല്ലെ. ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ വന്നിട്ടുള്ളത്. ബ്രഹ്മാവിന് ഉപദേശിച്ചോട്ട് ബ്രഹ്മാവിൽ നിന്ന് പിന്നെ എല്ലാ ഗുരുക്കന്മാർക്കും കിട്ടി. അങ്ങനെയാണ് അത് വന്നിട്ടുള്ളത്. ഒരു സമ്പ്രദായങ്ങൾ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ വൈദിക വിജ്ഞാനം തന്നെയാണ് ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം. അപ്പൊ വിജ്ഞാനം എവിടെ നിന്ന് വന്നു? ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ആ വിജ്ഞാനം ഉപയോഗിച്ചു, ഗുരുക്കന്മാർ ഉപയോഗിച്ച് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അവരത് മനസ്സിലാക്കി കാര്യങ്ങൾ. ഇപ്പൊ പറയില്ല, നമ്മള് സിമ്പിളായിട്ട് പറഞ്ഞപ്പോ 10th സ്റ്റുഡൻസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ശരിക്കും എല്ലാ മാത്സും ചെറിയ 1ാം ക്ലാസ് പഠിക്കുന്ന 1+2 ചെയ്യാൻ എളുപ്പമായിരിക്കും. പക്ഷെ എന്താണ്, 1ാം ക്ലാസ് കുട്ടി പഠിക്കുന്ന കുട്ടിക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ആരാ പറഞ്ഞു കൊടുക്കുന്നത്? 10ാം ക്ലാസ്സിൽ പഠിച്ച കുട്ടിയാണ്. അവൻ എവിടെന്നാ വന്നിട്ടുള്ളത്? അവൻ പതുക്കെ ഉയർന്നാണ് വന്നിട്ടുള്ളത്. അവനും LKG UKG ഒക്കെ കഴിഞ്ഞിട്ടാണ് അവനും 10th വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഹയർ സ്റ്റഡിയിൽ പോയിട്ടുള്ളത്. എന്ത് പറഞ്ഞാലും അപ്പൊ അവർക്ക് ആ വഴി അറിയാം. അതാണ് നമ്മൾ അവരെ വഴി ഉപദേശിക്കുന്നത്. അവർ വഴിയിൽ കൂടി നമ്മൾ പോകണം എന്ന് പറഞ്ഞത്. അപ്പൊ ജ്ഞാനം അപ്പോഴും പെർമനന്റാ. മാത്സ് 1+1 അതേപോലെ തന്നെ വൈദിക ജ്ഞാനം അത് ഭഗവാനിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അത് ആര് പഠിച്ചു കഴിഞ്ഞു? അത് ഗുരുക്കന്മാര് അല്ലെങ്കിൽ ആ സമ്പ്രദായത്തിലുള്ള ആചാര്യന്മാർക്ക് അതറിയാം. അവര് ജീവിതം മുഴുവൻ അതിനെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പൊ അവരൊക്കെയാണ് നമ്മളത് ആ ജ്ഞാനം സ്വീകരിക്കേണ്ടത്. വൈദിക സത്യങ്ങൾ പരംപുരുഷനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് നാരദത്തിൽ നിന്ന് വ്യാസദേവനിൽ നിന്ന് ശിഷ്യന്മാർക്ക് എന്ന് ഗുരു ശിഷ്യ പരമ്പരയിലൂടെയാണ് വന്നു ചേരുന്നത്. അപ്പൊ എല്ലാ വൈദിക നമുക്കറിയാം വേദങ്ങളെല്ലാം അതും ഭഗവാനിൽ നിന്നും. ഭഗവാൻ ആർക്കാണ് കൊടുത്തത്? ആദ്യം ബ്രഹ്മാവിനാണ് കൊടുത്തത് അല്ലെ. ബ്രഹ്മാവ് പിന്നെ നാരദന് കൊടുക്കുക, നാരദിന് വ്യാസദേവന് കൊടുക്കുക, വ്യാസദേവനിൽ നിന്നാണ് ശിഷ്യ പരമ്പരകൾ വരുന്നത്. വ്യാസദേവനിൽ നിന്നാണ് പലതരം ശിഷ്യ പരമ്പരകള് സ്റ്റാർട്ട് ആവുന്നത്. അപ്പൊ നമ്മളെ ഈ സമ്പ്രദായം തന്നെ വൈഷ്ണവ സമ്പ്രദായത്തിന് നമുക്കറിയാം. രുദ്ര സമ്പ്രദായം, അതേപോലെ തന്നെ ബ്രഹ്മ സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, അതേപോലെ കുമാര സമ്പ്രദായം, അങ്ങനെ ജനറൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ തന്നെ ഉപശാഖകൾ അങ്ങനെ അത് ഈവൻ വേദങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ അനവധി ശാഖകളൊക്കെ കാണാൻ പറ്റും. എന്നാലും ബേസ് എന്തായിരിക്കും? ആ വേദങ്ങളിൽ നിന്ന്. അതിൽ നിന്ന് മാറിപ്പോണെങ്കിൽ പ്രശ്നമായിരിക്കും. ഈവൻ ഇപ്പോഴല്ല, പണ്ട് കാലത്ത് ഇതേപോലെ തന്നെ ഏതെങ്കിലും ഒരു സമ്പ്രദായം ഓരോരുത്തർ ചെയ്തു കഴിഞ്ഞാൽ അത് എവിടെ നിന്ന് വന്നെന്ന് അവർ പ്രൂവ് ചെയ്യണം. എന്നാലും അത് അക്സെപ്റ്റ് ചെയ്യുള്ളായിരുന്നു. നമ്മുടെ ഇഷ്ടത്തിന് ഒരേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് ഈ സമ്പ്രദായത്തിൽ വരുന്നത്, ഈ സമ്പ്രദായത്തിൽ ഇന്നാണ് ഈ വേദങ്ങൾ ഇന്നത് പറഞ്ഞിട്ടുള്ള കാരണം ഞാൻ ഈ
ഈ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു എന്ന് പറയണം. അവർക്ക് അത് പ്രൂഫ് ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആയിരുന്നു വൈഷ്ണവ സമ്പ്രദായത്തിലാണെങ്കിലും ഹരകൃഷ്ണ ആണെങ്കിലും അത് എവിടെ നിന്ന് വന്നു, എവിടെ നിന്നാണ് കോട്ട് ചെയ്തത്, അത് പ്രൂവ് ചെയ്യണം. അങ്ങനത്തെ കുറെ ഹിസ്റ്ററികളൊക്കെ ഉണ്ട് ഇതിന്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. ഒരു പരമ്പരയിലല്ലാതെ ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടത്തിന് ഈ ശാസ്ത്രങ്ങൾ കൊണ്ടു നടക്കാൻ പറ്റില്ല. അത് എപ്പോഴും ഫെയിലിയറിലേക്കായിരിക്കും പോവാം. അപ്പൊ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഭക്തിയിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം നമ്മളെ കുറെ സമയങ്ങൾ അതിനു വേണ്ടി നമ്മൾ വിനിയോഗിക്കുകയാണ് അല്ലെ. നമ്മളല്ലെങ്കിൽ നമ്മളെ സമയവും പോവും, അതേപോലെ തന്നെ നമുക്ക് വിശ്വാസവും ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. അതാണ് ഏറ്റവും പ്രോബ്ലം. ഭക്തിയിലേക്ക് നമ്മളുള്ള ഭക്തി തന്നെ ചിലപ്പോൾ പോകും. അപ്പൊ എന്താണ്, അത് സമ്പ്രദായത്തിലല്ല. നമ്മളിപ്പോ എക്സാമ്പിള് നല്ലൊരു ഡോക്ടറെ കണ്ടിട്ടില്ലെങ്കിൽ നമ്മളെന്താണ്, നമ്മളെ ശരീരവും പോകും, നമ്മളെ പൈസയും പോകും, നമുക്ക് ശാരീരമായിട്ട് ബുദ്ധിമുട്ട് വരികയും ചെയ്യും. ഇതേപോലെ തന്നെ അതിനെപ്പോഴും പറയുന്നത് ഭഗവാനും തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, കറക്റ്റ് ആയിട്ട് ആ ശ്ലോകം. അത് നമ്മൾ ആ ഗുരുവിനെ ആശ്രയിച്ചിരിക്കണം എന്ന് പറയുന്ന ശ്ലോകമാണ് അല്ലെ, തത്വതി പ്രണിപാതേന. അത് ശരിക്കും ആ ഗുരുവിൽ കൂടി ആയിരിക്കണം നമ്മൾ കാര്യങ്ങൾ പഠിക്കേണ്ടത്. ഇന്നത്തെ കാലത്തെ വേദശാസ്ത്രങ്ങൾ നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഓരോരുത്തരും ഭഗവത് എടുത്തിട്ട് അങ്ങോട്ട് വ്യാഖ്യാനം ചെയ്യും, അല്ലെങ്കിൽ വേദങ്ങളിൽ ഒരു ശ്ലോകം എടുത്തിട്ട് അങ്ങോട്ട് വ്യാഖ്യാനിക്കും. എന്നിട്ട് കംപ്ലീറ്റ് അവരവരുടേതായ ബുക്കുകളും അതൊക്കെ അങ്ങോട്ട് പ്രസിദ്ധീകരിക്കണം അല്ലെ. വളരെയധികം നോവൽ പോലെ ആക്കി തീർത്തു കഴിഞ്ഞു അവരവരെ. അതെന്ന് പറഞ്ഞ് ഇന്നത്തെ കാലത്ത് വേദശാസ്ത്രങ്ങൾ നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. മിക്കവയും വ്യാസദേവന്റെ ഗുരു ശിഷ്യയിൽ പരമ്പരയിൽ വരുന്നതല്ല. അപ്പൊ നമ്മൾ വായിക്കണം ബുക്കുകൾ പലതും. നാളെ ഞാൻ ഒരു ബുക്കിന്റെ എന്തോ റെഫറൻസ് കണ്ടപ്പോ നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ നല്ല എഴുതി വെച്ചിട്ട് ഭയങ്കര ഇതാ. എന്നിട്ട് അതിന്റെ ഭയങ്കര പ്രചാരണമാണ്. അതിന്റെ ബാക്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം, നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും ആ പരമ്പരയിൽ നിന്നിട്ടുള്ള കണക്ഷൻ ഉണ്ടോ എന്ന് ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വ്യക്തി എഴുതി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഫ്രണ്ടും ബാക്കും കംപ്ലീറ്റ് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷമായിരിക്കണം ആ ഗ്രന്ഥം വായിക്കേണ്ടത്. അല്ലെങ്കിൽ അത് ഡേഞ്ചറാണ്. അതിന് പറഞ്ഞ സർപ്പത്തിന്റെ, അതായത് മൂർഖന്റെ നാവ് തൊട്ടഞ്ഞ് പാല അശുദ്ധ എന്ന് പറഞ്ഞ പോലെ വിഷണത്, അത് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ വ്യാസദേവന്റെ ഗുരു പരമ്പരയിൽ കൂടെ വരുന്നതല്ല 99% ഗ്രന്ഥങ്ങളും. ഓരോരുത്തരും അവരെ വ്യാഖ്യാനങ്ങൾ, ഇപ്പൊ ഭഗവത്ഗീതയ്ക്ക് എത്ര വ്യാഖ്യാനങ്ങൾ ഉണ്ടെന്ന് ആർക്കറിയില്ല. ഓരോരുത്തർ കിട്ടും. ചിലർ കാവ്യം വസ്ത്രം ഇട്ടിട്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി, അങ്ങനെ പല കാര്യങ്ങൾ ഇതിന്റെ പിറകിൽ നടക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കിയത് നമ്മൾ എന്താണ്, നമ്മളൊരു അറിവ് കിട്ടുമ്പോൾ നമുക്കറിയാം വളരെ സിമ്പിൾ ആണ്. നമ്മളിപ്പോ ഒരു കോളേജിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ആ കോളേജ് റെക്കഗ്നൈസ്ഡ് ആണോ, അതിന്റെ എത്ര സ്റ്റുഡൻസ് അവർ ജയിക്കുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നോട്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു കോഴ്സ് കളക്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആയിരിക്കണം നമ്മൾ ഭക്തിയിലേക്കും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എല്ലാ കാര്യവും നമ്മൾ പരിശോധിച്ചിട്ട് വേണം നമ്മൾ ഭക്തി സെലക്ട് ചെയ്യണം. ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിക്കണ മുന്നേ അത് നമ്മൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിരിക്കണം. ശ്രീല വ്യാസദേവന്റെ അവസാനത്തെയും പരിപൂർണ ഉദാത്തമായ കൃതി ശ്രീമദ് ഭാഗവതമാണ്. അപ്പൊ ഭാഗവതമാണ് ഫൈനൽ. കാരണം ഭഗവാൻ വ്യാസദേവൻ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആനന്ദം കിട്ടിയത് ശരിക്കും ഭാഗവതത്തിലൂടെ. അപ്പൊ അവസാനമായിട്ടുള്ള കൃതിയും ഭാഗവതമാണ്. മഹാഭാഗവതം, മഹാപുരാണം എന്നാണ് ഭാഗവതത്തെ പറയുന്നത് തന്നെ. അത് വേദസൂത്രങ്ങൾ, വ്യാസദേവനാണ് എല്ലാ പുരാണങ്ങളും രചിച്ചത്. അപ്പൊ ഇന്ന പുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് വ്യാസദേവൻ തന്നെയാണ് ഈ പുരാണം എല്ലാം രചിച്ചത്. അപ്പൊ ലാസ്റ്റ് രചിച്ചത് എന്തിനാണ്, അതാണ് മഹാഭാഗവതം പറയുന്നത് അല്ലെ. അപ്പൊ എന്തുകൊണ്ട് മഹാഭാരതം രചിച്ചത്, ഇത് മുഴുവനും പരിപൂർണമാകുന്നത് ഇതിലാണ്. അത് കാരണം കൊണ്ടാണ് വ്യാസദേവൻ അത് രചിച്ചത്. അപ്പൊ നമ്മൾ ആ സിസ്റ്റത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. അതിനകത്ത് അത് തെറ്റുന്നല്ല, പക്ഷെ ഇതാണ് ഫൈനല്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഉദാത്തമായ കൃതി ശ്രീമദ് ഭാഗവതമാണ്. ഭഗവാൻ സ്വയം അരുൾ ചെയ്തതും വ്യാസദേവനാൽ ഗ്രന്ഥരൂപത്തിലാക്കിയതുമാണ് ഗ്രന്ഥരൂപത്തിലാക്കിയതുമായ ഭഗവത്ഗീതയുമുണ്ട്. ഇവയെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങൾ. കാരണം നമുക്കറിയാം രണ്ട് കാര്യമാണ് ഏറ്റവും നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ടത്, ഭഗവത്ഗീത, ഭാഗവതം. ഈ രണ്ട് കാര്യം നമുക്ക് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിലെ ശ്ലോകങ്ങൾ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഏകദേശം ഒരു 90% ജ്ഞാനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പൊ ഈ രണ്ട് കാര്യം, ഇതിന് പല ആത്മീയമായിട്ടുള്ള വേറെ അർത്ഥങ്ങളുണ്ട്. നമുക്ക് ഭാഗവതം വായിക്കുന്നതോടുകൂടി അതിനുള്ള ടേസ്റ്റ് വരും, നമ്മ ആത്മീയതയ്ക്ക് കൂടിക്കൊണ്ടുവരും, അത് വേറെ കാര്യം. ഇപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഭഗവത്ഗീതയും ഭാഗവതവുമാണ് ശരിക്കും ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള നമ്മുടെ ഗ്രന്ഥങ്ങൾ. ഞാൻ പറഞ്ഞു, ഇപ്പൊ നമ്മൾ അതിനെ ഏറ്റവും സിമ്പിൾ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈശവാസു ഉപനിഷത്താണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. 6ാമത്തെ ശ്ലോകം ഇൻഡയറക്റ്റ് ആയിട്ട് എന്താണ്, ഭഗവത്ഗീതയിലെ ചില ശ്ലോകങ്ങളാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ടച്ച് വരുന്നത് കാണാം നമുക്ക്. അതാണ് ഭഗവത്ഗീതയും ഭാഗവതം നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വേദങ്ങളുടെ
ഒന്നെന്ന് പറഞ്ഞത് വേദാന്ത സൂത്രത്തിന്റെ നിർവചനം തന്നെയാണ് ഭാഗവതം. പിന്നെ അടുത്തത് എന്താണ്, ഭഗവത്ഗീത എന്താ പറയുന്നത്? അത് എല്ലാ വേദങ്ങളുടെയും സാരാംശമാണ്, തത്വങ്ങളുടെ സാരാംശമാണ് എന്നാ പറഞ്ഞത്. അപ്പൊ ഇത് രണ്ടും ഫുൾഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ജ്ഞാനി എന്നുള്ള ലെവലിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. വ്യാസദേവന്റെ ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷ ലഭിക്കാതെ ആർക്കും വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ശ്രമിക്കരുത്. നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വായിച്ച് കുറച്ച് നമ്മളുടേതായ കുറച്ച് മസാല മിക്സ് ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ അതിനൊരു പരിപൂർണത ഉണ്ടാവില്ല. കാരണം ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടെ തന്നെ ആയിരിക്കണം അത് വരേണ്ടത്. കാരണം അവർക്ക് മാത്രം അത് ഈ അറിവ് എന്ന് പറഞ്ഞത് ആത്മീയമായിട്ടുള്ള ജ്ഞാനമാണ്, അല്ലാണ്ട് ഭൗതികമായിട്ടുള്ള ജ്ഞാനമല്ല. അതിന് ആദ്യം നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. കാരണം നമ്മളെ ചിന്താഗതി നമ്മ മാത്സ് പഠിക്കുന്ന പോലെ സയൻസ് പഠിക്കുന്നത് പോലെ ഇതല്ല. ഇത് ഭഗവാനായിട്ട് നേരിട്ടുള്ള കണക്ഷനുള്ളതാണ്. അപ്പൊ ആ ജീവിതം മുഴുവനും സമർപ്പിച്ചിട്ടുള്ള വ്യക്തികൾ, അതിനു വേണ്ടി മാത്രം ജീവിക്കുന്നു, ഭഗവാന് വേണ്ടി മാത്രം ജീവിക്കുന്നത്, ആ പരമ്പരയിൽ കൂടി വരുന്ന വ്യക്തികൾ, അവർക്കായിരിക്കും ആ നോളജ് ഉണ്ടാവുക. അതിലും ഗ്യാരണ്ടി പറഞ്ഞു, അതിൽ എല്ലാവരും വരണം. ചിലപ്പോ വന്ന് തെറ്റിപ്പോവാം. അവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആചാര്യൻ എന്ന് പറഞ്ഞാൽ ആചരിക്കുന്നവനാണ്. അവ പരമ്പരയിൽ വന്നു. നാളെ ഞാൻ കുറച്ച് പറയില്ല ദീക്ഷ എടുത്ത, അല്ലെങ്കിൽ എന്താ പറയാ, ബ്രഹ്മചാരിയെ കുറെ നാൾ കഴിഞ്ഞിട്ട് ബ്രഹ്മചാരിക്ക് തോന്നുന്നതാണ് ഞാനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അവനവന്റെ ഇഷ്ടത്തിന് ചെയ്യാന്ന് പറഞ്ഞാൽ ആ സമ്പ്രദായത്തിൽ തന്നെ അവരെ പുറത്താക്കും. അതാണ് നിയമം. നമ്മളൊരു ഗുരുവിനെ സ്വീകരിച്ചു, എക്സാമ്പിൾ, നമ്മൾ ഒരു ഗുരുവിനെ സ്വീകരിച്ചു. ആ ഗുരു ആ ആചാര്യത്തെ ആ പരമ്പരയിൽ തെറ്റിക്കുകയാണ്, അല്ലെങ്കിൽ ആചരിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ നമുക്ക് ഗുരുവിനെ ഉപേക്ഷിക്കാം. അത്തരം സിമ്പിൾ റൂൾസുകളാണ്. നമ്മളെ ലക്ഷ്യം എന്താണ്, ഗുരുവിൽ കൂടെ ഭഗവാൻ എത്താന്നുള്ളതാണ്. അപ്പൊ ഗുരു തെറ്റിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മാറാം, ഒരു ഡൗട്ടും ഇല്ല. അതെന്താണ്, അപ്പൊ എന്താണ് ഗുരു എന്ന് പറയുന്നതാണ് വ്യാസദേവ ഗുരു ശിഷ്യ പരമ്പരയിലുള്ള വ്യക്തിയായിട്ട്. അപ്പൊ ഒരു പരമ്പരയിൽ വരുമ്പോ നമ്മൾ സാധാരണ പറയില്ല കുടുംബ പാരമ്പര്യം ഉണ്ടെന്ന്. കുടുംബ പാരമ്പര്യം ജനറൽ ആയിട്ട് പറയണതാണ് അല്ലെ. ആ പാരമ്പര്യം അവൻ അതല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ കുടുംബത്തിലല്ല. ഇത് തന്നെയാണ് നമ്മൾ ഭക്തിയിലും വരുമ്പോൾ ആ പരമ്പരയിൽ കൂടി തന്നെ ആയിരിക്കണം അവര് ചെയ്തു പോരുന്നത്. നമ്മളും അവരെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്. ഭക്തി വേണമെന്ന്, ഭക്തി എന്ന് പറഞ്ഞാൽ ആത്മീയ അന്വേഷണത്തിലേക്ക് നമ്മൾ ശ്രമിക്കുമ്പോൾ. പിന്നെ ഭഗവത്ഗീത 18:54 അനുസരിച്ച് മുക്തി തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രമേ ഉത്തമ അധികാരി ആയിത്തീരാനും എല്ലാ ജീവജാലങ്ങളും സഹോദരനായി കാണാനും കഴിയുള്ളൂ. ഇപ്പൊ ലാസ്റ്റ് 18ാമത്തെ ഉണ്ട്, ശ്രദ്ധിച്ച്. ആ ശ്ലോകം വരുന്നത് 18ാം അധ്യായത്തിലാണ് വരുന്നത്. കാരണം 18ാം അധ്യായം ആകുമ്പോഴേക്കും എന്താണ്, അത് സന്യാസത്തിന്റെ പരിപൂർണതയിലെത്തി. അവിടെ എത്തുമ്പോൾ എന്താണ്, അവിടെ എത്തുമ്പോൾ നമ്മൾ ഉത്തമാധികാരി ആവുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭക്തി അതിന് മുന്നേ നമ്മള് കർമ്മയോഗം കഴിഞ്ഞിട്ട് വരണം. അങ്ങനെ ലാസ്റ്റ് ഭക്തിയോഗം കഴിഞ്ഞ് ലാസ്റ്റ് പോയിന്റിലെത്താണ്. ജ്ഞാനയോഗത്തിൽ തന്നെ ഭക്തിനായിട്ട് ഇന്റർലൈറ്റ്, അതായത് ആ ജ്ഞാനം നമുക്ക് ലഭിക്കുകയാണ്. ഏതാ, എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കണം. അവിടെ എത്തുമ്പോൾ ഉത്തമാധികാരിയെ പറ്റി പറയുമ്പോൾ എന്താണ്, എല്ലാ ജീവജാലങ്ങളെയും സഹോദരനെ കാണാൻ കഴിയുള്ളൂ. എവിടെ എത്തുമ്പോൾ ആ ഉത്തമാധികാരി പൊസിഷനിലേക്ക് നമ്മൾ എത്തണം. ഹരേ കൃഷ്ണ. ഇതിലൊരു പോയിന്റ് ഉണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് പറയാം. പിന്നെ ഇതില് അനുപശ്യന്തി എന്ന് പറഞ്ഞൊരു വേർഡുണ്ട്. അനുപശ്യന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അനു എന്ന് പറഞ്ഞ പിന്തുടരുക എന്നർത്ഥം, പശ്യന്തി എന്ന് പറഞ്ഞാൽ ദർശിക്കുക എന്ന അർത്ഥം. അതായത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയുന്നതാണ്. ആത്മനാവന അനുപശ്യന്തി സർവഭൂതേഷ ആത്മാന. അപ്പൊ ആത്മാനാം ഭഗവാനെ ബന്ധപ്പെട്ട അനുപശ്യത്തി വ്യവസ്ഥിതമായി ദർശിക്കുന്നു. സർവഭൂതേഷു സകല ചരാചരങ്ങളിലും. അതായത് നമ്മള് അനുപശ്യന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനു എന്ന് പറഞ്ഞ പിന്തുടരുക. ആരെ? ആചാര്യന്മാരെ, മുൻ ആചാര്യന്മാരെ നമ്മൾ പിന്തുടരണം. അതാണ് ഈ മന്ത്രത്തിന്റെ ഒരു പോയിന്റ് പറയുന്നത്. അതാണ് നമ്മള് ഭഗവത്ഗീതയിലും അത് തത്വതി പ്രണിപാതേന, അതും ഇതും അതുപോലെ ലിംഗ വരുന്നത് അത് രണ്ടും ഒന്നാണ്. അപ്പൊ അനുപശ്യതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അനു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് സംസ്കൃതത്തിൽ അനു എന്ന് പറഞ്ഞാൽ പിന്തുടരുക. പിന്നെ പശ്യതി എന്ന് പറഞ്ഞാൽ ദർശിക്കുക. എന്താ? സത്യത്തെ നമ്മള് ദർശിക്കുക. അതാണ് പറഞ്ഞത്. അപ്പൊ എവിടെ നിന്ന് പിന്തുടരേണ്ടത്? ആചാര്യന്മാരെ നമ്മള് പിന്തുടർന്നേ പറ്റുള്ളൂ. പിന്നെ വേറൊരു പോയിന്റ് കൂടെ, ഒന്നുകൂടെ ഒരു പോയിന്റ് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മള് പറഞ്ഞിട്ടുണ്ട്, നായയുടെ ശരീരം ലഭിച്ച ഒരു വ്യക്തിന് ഒരു ഉത്തമാധികാരിക്ക് എന്താണ്, ഒരു നായേനെ കണ്ടു കഴിഞ്ഞാലും ആ നായയില് എന്താണ്, ഒരു ചൈതന്യം ഉണ്ടെന്ന് മനസ്സിലാവും.
അപ്പൊ നായയായിട്ട് എന്തുകൊണ്ട് ജനിച്ചെന്ന് ആ വ്യക്തിക്ക് അങ്ങനെ മനസ്സിലാവുന്ന പറഞ്ഞാൽ തന്റെ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്തതിനാൽ പ്രകൃതി നിയമങ്ങൾ അവനെ നായയുടെ ശരീരത്തിൽ അകപ്പെടുത്തി ശിക്ഷിക്കുകയാണെന്ന് ഉത്തമാധികാരി അറിയുന്നു. ഉത്തമാധികാരിക്ക് അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. നമുക്ക് ഉണ്ടാവണമെന്നില്ല. ഉത്തമാധികാരികൾക്ക് അറിയാം ആ വ്യക്തി എന്താണ് മുൻജന്മ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഈ നായയായിട്ട് ജനിച്ചിട്ടുള്ളത്. അത് ഞാൻ എവിടെ കേട്ടിട്ടുള്ള മുഴുവൻ എനിക്കറിയില്ല. നമ്മളെ ചട്ടമ്പി സ്വാമികൾ അറിയാലോ അല്ലേ? ചട്ടമ്പി സ്വാമിനെ ഇതേപോലെ തന്നെ ഒരു വലിയ സാമ്പത്തികമുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ പ്ലസ് ഭക്തിയും എല്ലാ കാര്യങ്ങളും ഉള്ളതാണ്. അങ്ങനെ ചട്ടമ്പി സ്വാമിനെ വിളിക്കുക. അങ്ങനെ ചട്ടമ്പി സ്വാമിനെ വിളിച്ചിട്ട് വലിയൊരു ഇത് കൊടുക്കുമല്ലോ, നമ്മള് ഭോജനം കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ചട്ടമ്പി സ്വാമി വന്നിരിക്കണേ, കുറെ വ്യക്തികൾ വലിയ ഉയർന്ന വ്യക്തികളൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ചട്ടമ്പി സ്വാമിനെ എടുത്തിട്ട് കുറെ അപ്പുറത്ത് കേട്ടിട്ടുണ്ട്. അത് ആരെങ്കിലും കേട്ടിട്ടുണ്ട് ആ കഥ? ഞാൻ എവിടെ വായിച്ചാണ് ഇപ്പൊ പറഞ്ഞു. നായ എന്ന് പറഞ്ഞപ്പോഴാണ് അതിന്റെ പോയിന്റ് വന്നപ്പോഴാണ്. അങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് ചട്ടമ്പി സ്വാമിയുടെ അടുത്ത് കുറച്ച് നായകളും വന്നിരിക്കുക. അപ്പൊ ആ വലിയ സാമ്പത്തികമുള്ള വ്യക്തികളാണല്ലോ ഇത് കൊടുക്കണം. അപ്പൊ നായനെ ആട്ടി ഓടിപ്പിക്കുന്നു. അപ്പൊ ചട്ടമ്പി സ്വാമി പറഞ്ഞു, നീ എന്തിനാ അത് ആട്ടി ഓടിപ്പിന്റെ ആവശ്യമാണ്? നിന്റെ അപ്പൂപ്പന്മാരാണ് അത് വന്നിരിക്കുന്നത്, മനസ്സിലായി? അതാണ്. അപ്പൊ അങ്ങനെ ഉയർന്ന വ്യക്തികൾക്ക് അത് ശരിക്കും അത് കാണാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അത് തന്നെ അത് അവന്റെ എന്തെന്ന് പറഞ്ഞത് അവൻ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്തിരുന്ന പ്രകൃതി നിയമങ്ങൾ അവനെ നായുടെ ശരീരത്തിൽ അകപ്പെടുത്തി ശിക്ഷിക്കുകയാണെന്ന് ഉത്തമാധികാരികൾ അറിയുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഒരു പോയിന്റ് കൂടി ഉണ്ട് ഇതില്. ഉത്തമാധികാരി അനുകരിച്ച് ബാഹ്യമോടിയായി ഏകത്വവും സഹൃദം പുലർത്തുകയും എന്നാൽ ശാരീരിക നിലവാരത്തിൽ പ്രവർത്തിക്കുന്നില്ലവർ കപട മനുഷ്യ സ്നേഹികൾ മാത്രമാണ്. അനുകരണം വലിയ വലിയ ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട് അല്ലെ? ഭയങ്കര ഭക്തി പോലൊക്കെ അനുഭവിക്കും. എല്ലാവരോടും ശാന്തത വേണം, സന്തോഷം വേണം എന്നൊക്കെ പറയും. പക്ഷെ ഉള്ളില് ഇതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ചിന്തിക്കുന്നവരെയാണ് കപട മനുഷ്യ സ്നേഹികൾ എന്ന് പറഞ്ഞത്. പ്രപഞ്ച സഹോദര്യം എന്ന സങ്കല്പം ഉത്തമാധികാരിയിൽ നിന്നാണ് പഠിക്കേണ്ടത്. പ്രപഞ്ച സഹോദര്യം, എല്ലാവരും ഒന്ന് തന്നെ. അപ്പൊ എല്ലാവരും ഒന്ന് തന്നെ എന്നുള്ള ചിന്താഗതി നമ്മൾ പഠിക്കേണ്ടത് എവിടെ നിന്നാണ്? ഉന്നതമായ ഭക്തന്മാരിൽ നിന്നാണ്. അല്ലാതെ വ്യക്തിഗത ആത്മാവിനെയോ ജീവജാലയം കൂടിക്കൊള്ളുന്ന പരംപുരുഷൻ വിസ്തരണം പരമാത്മാവിന് മനസ്സിലാകാത്ത മൂഢനായ ഒരു വ്യക്തിയിൽ നിന്നാണ്. അപ്പൊ ഇത് ശരിക്കും വെറുതെ പറയുന്ന ആൾക്കാരോട്, ഉള്ളിൽ നിന്നല്ല, വെറുതെ പറയൂലേ, അവർക്ക് കാര്യങ്ങളുണ്ടാവും. അങ്ങനത്തെ വ്യക്തികളേക്കാണ് നമ്മൾ ഒരിക്കലും എന്താണ് ഈ ആത്മീയ കാര്യങ്ങൾ നമ്മൾ പഠിക്കരുത് എന്നാ പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടായിരുന്നു കഴിഞ്ഞതില്? വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് കിടക്കാം. അപ്പൊ ഈ ശ്ലോകം പറയുന്നത് ഒരു ഉത്തമ ഭക്തന്റെ പോയിന്റ് ആണ് പറയുന്നത്. ഒരു ഉത്തമ ഭക്തൻ എന്തായിരിക്കും എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത് നമുക്ക്. ഓക്കെ, അടുത്ത ഡൗട്ട് ഉണ്ടല്ലേ? ക്വസ്റ്റ്യൻസ് ചേർക്കണം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞിട്ട് നമുക്ക് ഭഗവത്ഗീതയുടെ അതിനെ പറ്റി ഒന്ന് പറയണേ. ഭഗവത്ഗീതയിൽ എന്ത് പറയേണ്ടത്? നമ്മുടെ പാരായണം ഉണ്ടല്ലോ ഏകാദശിക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അതും പറയുന്നത് നമ്മളെ ഒരു ഇത് ചെയ്യാന്ന് പറഞ്ഞിരുന്നില്ലേ? രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടില്ല. അല്ല, എനിക്ക് ജസ്റ്റ് ഒന്ന് പേര് മാത്രം, നമ്മുടെ ഇതിന്ന് എല്ലാവരുടെയും പേര് കിട്ടിയാൽ മതി, പിന്നെ ഞാൻ ചെയ്തോളാം. ശരി ശരി അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് ചെയ്ത് നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് മതി. ക്വസ്റ്റ്യൻ ആൻസർ ആരെ എടുത്തോളൂ? ആരെ വായിക്കുന്നത് ക്വസ്റ്റ്യൻ? മന്ത്രം 6 വിവരിക്കുക. മന്ത്രം 6 വിവരിക്കുക. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വ ജീവരാശികളെയും അവിടുത്തെ വിഭിന്നാംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. ഇതാണ് മന്ത്രം 6 പറയുന്നത്. വെച്ച് കഴിഞ്ഞാല് അവൻ എന്താണ് മെയിൻ ആയിട്ട് പറയുന്നത്? എന്താണ്? അവിടുത്തെ വിഭിന്നാംശങ്ങളെ കാണുന്നു. ജീവരാശികളെ അല്ലാതെ സർവ്വ ജീവരാശികളിലും അവിടുത്തെ വിഭിന്നാംശങ്ങളെ കാണുന്നവൻ, എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നവൻ, അവൻ പിന്നെ ആരെയും വെറുക്കില്ല. അതാണ് ഉത്തമാധികാരി അല്ലെങ്കിൽ ഭക്തൻ എന്ന് പറയുന്നത്.
അതേ ലെവലിൽ എത്താത്തടത്തോളം നമ്മളെല്ലാവരും ആ ലെവലിലല്ല. നമുക്കറിയാം, പക്ഷെ നമ്മള് അതായിട്ടില്ല. അതാണ് കുഴപ്പം. നമുക്ക് അറിയാം, ആയിട്ടില്ല. നമ്മൾ ആവാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊരു ചോദ്യം വരുമ്പോ ഏത് പോയിന്റ്സ് അതിൽ എഴുതാം? ഇത് മാത്രം എഴുതിയാൽ മതിയോ, അതോ ആചാര്യനെ അനുകരിക്കണം ആ പോയിന്റ്സും കൂടെ എഴുതണം? നമ്മള് ഇതിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, ഇതിൽ ക്വസ്റ്റ്യൻ ആൻസർ പ്ലാൻ ചെയ്യണില്ല. ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ പഠിക്കുക, നമ്മളെ ഓരോരുത്തരും ചോയ്സ്. ക്വസ്റ്റ്യൻ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യണത് ഏതെങ്കിലും ഒരു 1 തൊട്ട് 9 വരെ മന്ത്രങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും രണ്ടാമത്തെ മന്ത്രം പറയാൻ പറയും. മന്ത്രം ചൊല്ലണ്ട, മന്ത്രം കാണാണ്ട് പറയണ്ട. ആ മന്ത്രം 2ൽ പറയുന്നതിന്റെ അർത്ഥം നമുക്കൊരു ജസ്റ്റ് നമ്മൾ അതേപോലെ പറഞ്ഞിട്ടില്ലെങ്കിലും ഏകദേശം ആ രൂപത്തിൽ നമുക്ക് കിട്ടണം, അത്രേ ഉള്ളൂ. ആ പോയിന്റ്സ്. അപ്പൊ നമ്മൾ മന്ത്രം കാണാപ്പാഠം പഠിക്കണോ? വേണ്ട, അർത്ഥം പഠിച്ചാൽ മതി. അർത്ഥം മാത്രം നമ്മൾ പഠിക്കുക. അതും അതേ ലൈൻ വരണമെന്നില്ല. എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത്? അതായത് 18, 19 മന്ത്രങ്ങൾ ഉണ്ടല്ലോ, ദാനമന്ത്രം അടക്കം. അപ്പൊ ആദ്യത്തെ 9 അധ്യായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരീക്ഷ. ആ പരീക്ഷയില് നമ്മൾ രണ്ടാമത്തെ മന്ത്രം ചൊല്ലാൻ പറയും. എന്നിട്ട് കിട്ടില്ല എന്നൊക്കെ മനുഷ്യന്റെ അവസ്ഥയില്ല. അപ്പൊ രണ്ട് ചോയ്സ്. ഒരെണ്ണം നമ്മൾ പറയും, പിന്നെ ഏതെങ്കിലും ഇപ്പൊ 4ാമത്തെ മന്ത്രം ചെല്ലാൻ പറയും. അപ്പൊ അതില് മന്ത്രം ചെല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഒന്ന് പറയാൻ പറയും. അപ്പൊ ചുരുങ്ങിയത് അതെന്താണെന്നെങ്കിലും പറയണം. അപ്പൊ ഇന്നിപ്പോ നമ്മൾ 6ാമത്തെ എന്താ പറഞ്ഞ ഒരു ഉത്തമ അധികാരി, ഒരു ഭക്തനെ പറ്റി പറഞ്ഞാലും മനസ്സിലായി? ഒരു ഉത്തമ ഭക്തനെ പറ്റിയാണെന്ന് പറഞ്ഞു. അധികാരി, ജ്യേഷ്ഠാധികാരി, അങ്ങനെ 3 അധികാരികളെ പറ്റി പറഞ്ഞു, അതല്ലേ? അതെ, ഇതിൽ പറയുന്നത് ശരിക്കും മന്ത്രം പറയണത് എന്താണ്? ഉത്തമ അധികാരിനെ പറ്റി മാത്രമാണ്. പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കനിഷ്കാധികാരി, ഭക്താധികാരി, മധ്യമ. പക്ഷെ ഇതിൽ പറഞ്ഞത് ഉത്തമമായിട്ടൊരു ഭക്തനെ പറ്റിയാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പൊ അതിൽ കൂടുതൽ പറഞ്ഞാൽ അത്ര നല്ലത്. മിനിമം നമ്മൾ ഇത്ര പറഞ്ഞത് ഇത് ഒരു ഉത്തമ അധികാരിനെ പറ്റിയിട്ടുള്ള ഒരു ശ്ലോകമാണ്, മന്ത്രമാണ് എന്ന് മാത്രം പറയാം. ഓക്കെ, ഓരോ മന്ത്രത്തിലും നമുക്ക് എന്താണ് മനസ്സിലായത് അത് പറയാം അല്ലെ? അത് പറയാം, അത്ര മതി. അടുത്ത ചോദ്യം, ആരാണ് മഹാഭാഗവത എന്നറിയപ്പെടുന്നത്? സകല വസ്തുക്കളെയും പരമദിവ്യ പുരുഷോത്തമനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ് മഹാഭാഗവത എന്നറിയപ്പെടുന്നത്. മഹാഭാഗവത് അതായത് ഉത്തമാധികാരി അല്ലെങ്കിൽ ഭക്തൻ നമുക്ക് ജനറൽ ആയിട്ട് പറയാം. ഓക്കെ, അടുത്തത് ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങൾ. കനിഷ്ഠാധികാരി, ഉത്തമാധികാരി, വ്യക്തമാക്കുക. മധ്യമാധികാരി, ഉത്തമാധികാരി. ഓക്കെ, അത് വിശദമാക്കാന്. അത് വിശദമാക്കി ജനറൽ ആയിട്ട് ഒന്ന് പറഞ്ഞു പോയിക്കോ. ഓക്കെ, കനിഷ്കാധികാരി കുറെ പറയണ്ട. കനിഷ്കാധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായത് എന്താണ്? അത് പറയും. സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടി. അത്ര മതി. സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടി. താഴ്ന്ന പടി. പിന്നെ സ്വന്തം മതവിശ്വാസം അനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന സ്വന്തം മതപ്രമാണം അനുസരിച്ച് ആരാധന നടത്തുന്നു. പിന്നെ ആരാധന സ്ഥലത്തൊഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാന് സന്നിഹിതനല്ലെന്നും പറയുന്നു. അങ്ങനത്തെ പറയണം. ഇപ്പൊ എന്റെ മതമാണ് വലുതിന്റെ അങ്ങനെ പറയുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ ജനറൽ എല്ലാവരും അങ്ങനത്തെ കാര്യങ്ങൾ അതിൽ പറയുന്നത്. ജസ്റ്റ് നമ്മളെല്ലാവരും കനിഷ്ക ലെവലിൽ നിന്ന് പറയുന്നത് അതാ. ഓക്കെ, അടുത്തത് 2ാം ഘട്ടത്തിൽ എന്ന് പറയുന്നത് മധ്യമാധികാരി അല്ലേ? 4 ലെവലുണ്ട് അല്ലേ? സാക്ഷാത്കാരത്തിന്റെ 2ാം ഘട്ടത്തിൽ എത്തിയവരെ മധ്യമാധികാരി എന്ന് പറയുന്നു. 2ാം ഘട്ടത്തിൽ എത്തിയവരെ. ഓക്കെ, അവർക്കുള്ള പ്രത്യേകത എന്താണ്? 4 വ്യത്യസ്ത തരത്തിലുള്ള ഭഗവത് ഭക്തന്മാർ, ഇവരെ തിരിച്ചറിയാൻ സാധിക്കും. ഒന്നും ഭഗവാന് വേണ്ടിയുള്ള കാര്യങ്ങള്, ഭഗവാൻ എന്താണെന്ന് മനസ്സിലായി, അതുകൊണ്ട് അതനുസരിച്ച് അവർ പ്രവർത്തിക്കും. ഭഗവത് ഭക്തന്മാരനുസരിച്ച് പ്രവർത്തിക്കും. പിന്നെ ജ്ഞാനമില്ലാത്തവര് അല്ലെ, ഭഗവാൻ എന്താണെന്ന് അറിയില്ല മുഴുവനും, നിഷ്കളങ്കരായിട്ടുള്ള ഭക്തന്മാർ. നമ്മളെ പോലെയുള്ള കുറെ ഭക്തികളുണ്ട്, നമുക്ക് മുഴുവനും ഭഗവാനെ പറ്റി അറിയില്ല അല്ലെ. അപ്പൊ അങ്ങനെ പക്ഷെ നമുക്ക് ആഗ്രഹമുണ്ട്. അതിന്റെ നിഷ്കളങ്കരായിട്ടുള്ള ഭക്തന്മാര്, ഭഗവാനിൽ വിശ്വാസമില്ലാതെ ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തികര് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
കാരണം അവരെടുത്ത് അവർ സമയം കളയില്ല വെറുതെ. അവര് ഈ 4 പേരോട് 4 രീതിയിലായിരിക്കും അവര് പെരുമാറാം. അടുത്ത ഉത്തമാധികാരി. ഉത്തമാധികാരി ഉയർന്ന മധ്യമ അധികാരികളെക്കാൾ ഉയർന്ന നിലയിലുള്ളവർ, അതായത് മറ്റ് ബഹുദൂരം പുരോഗമിച്ചത്. എല്ലാവർക്കും സമഭാവം കാണുന്നു എല്ലാവരിലും. അത് തന്നെ മെയിൻ ആയിട്ട് തന്നെ അവരെല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി. നാസ്തികരോ ആസ്തികരോ എന്നുള്ള വകഭേദം ഇല്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഭാവങ്ങളെ ദർശിക്കുന്നു. മധ്യമാധികാരി ലെവലിൽ എത്തുമ്പോൾ അവര് നിരീശ്വരവാദിനെയും അതേപോലെ തന്നെ ഈശ്വരവാദിനെയും രണ്ടായിട്ട് കാണും. മനസ്സിലായി? പക്ഷെ ഉത്തമ ഭക്തൻ എത്തിക്കഴിഞ്ഞാൽ രണ്ടും ഒന്നായിട്ട് തോന്നും. മനസ്സിലായി? കനിഷ്ക ഭക്തിയിൽ കനിഷ്ക ലെവലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലായിപ്പോ. അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഉറച്ചിട്ടില്ല, ആ അവസ്ഥയാണ് അവര്. അപ്പൊ അതില് പിന്നെ അടുത്തത് എന്താണ്? ആദ്യത്തെ 3 പേർ ഉത്തമാധികാരികളെ വേറൊരു പോയിന്റ് ഞാൻ പറയാം. ഉത്തമാധികാരികള് മെയിൻ ആയിട്ട് വരുന്നത് അവര് ഭക്തി 100% ആയിരിക്കും. ഭഗവാനെ കഴിഞ്ഞിട്ടുള്ള ബാക്കിയൊന്നുമില്ല. എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും അതിയായ ജ്ഞാനം അവർക്ക് ഉണ്ടായിരിക്കും. എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും അതിയായ ജ്ഞാനം. അവരെ തർക്കിച്ച് തോൽപ്പിക്കാൻ പറ്റില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് ശാസ്ത്രത്തിന്റെ എല്ലാ വലിയ വലിയ വക്കീല് പോലെ തന്നെ അല്ലെ. വക്കീലന്മാര് പല ലെവലുണ്ട്. ടോപ്പ് ലെവലിലുള്ള വക്കീലന്മാര് എല്ലാ റൂൾസും എവിടെ പറയണ്ടെന്ന് അവർക്കറിയാം. അതേപോലെ അവർ പറയും. അതാണ് ഉത്തമാധികാരിയുടെ പ്രത്യേകത. അവര് ഭഗവാനിൽ അടിയുറച്ച് വിശ്വാസമുള്ളവരായിരിക്കും. ഇത് ഇന്ന അഡീഷൻ പറയുന്നതാണ്, അവർക്ക് ആ ശാസ്ത്ര നോളജ് ഉണ്ട്, അതേപോലെ ആചരിക്കുന്നവരായിരിക്കും. അവർക്ക് പിന്നെ അതിൽ വ്യത്യാസം ഉണ്ടാവില്ല. ഒരു സമ്പ്രദായ പരമ്പരയിൽ തന്നെ വരുന്നവരായിരിക്കും. സമ്പ്രദായ പരമ്പരയിൽ വിട്ടിട്ട് അവരുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരായിരിക്കില്ല. ഏതെങ്കിലും ഒരു പരമ്പരയിൽ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് അതിന്റെ റൂൾസുകൾ ആ കറക്റ്റ് റൂള് ഫോളോ ചെയ്ത് എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഉറച്ച നല്ല നോളജ് ഉണ്ടാവും. കൂടാതെ ഭഗവാനിൽ അത്ര വിശ്വാസം ഉണ്ടായിരിക്കും. അതാണ് അവരുടെ പ്രത്യേകത. ഓക്കെ, അടുത്തത് ഗുരു പരമ്പരയിലെ ആദ്യത്തെ 3 പേർ ആരല്ല? ആരൊക്കെയാ അത്? ബ്രഹ്മാവ്, നാരദൻ, വ്യാസദേവൻ. ഭഗവാൻ ബ്രഹ്മാവ്, നാരദൻ, വ്യാസദേവൻ. വ്യാസദേവൻ. ആദ്യം ഭഗവാൻ, പിന്നെ ബ്രഹ്മാവ്, പിന്നെ നാരദൻ, പിന്നെ വ്യാസദേവൻ. ഇതാണ് വ്യാസദേവൻ എന്നാണ്. പിന്നെ ഗുരു എന്നുള്ള കൺസെപ്റ്റ് വരുമ്പോ വ്യാസദേവനാണ് അല്ലെ. നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാം. എല്ലാ ഗ്രന്ഥങ്ങളും രചിച്ചതാരാണ്? വ്യാസദേവൻ അല്ലെ. അതിൽ തന്നെ പുരാണ പല ശാസ്ത്രങ്ങളുടെ കംപ്ലീറ്റ് സെക്ഷൻ വ്യാസദേവന്റെ കീഴിലാണ്. അതിന് ഗുരു എന്ന് പറയുമ്പോ വ്യാസപൂജ എന്നൊക്കെ പറയണം നമ്മൾ. ഗുരു പൂർണ്ണിമ വ്യാസപൂജ ഒക്കെ ചെയ്യണതിന്റെ മെയിൻ കൺസെപ്റ്റ് അതാണ്. അതിൽ നിന്നാണ് എല്ലാവർക്കും സ്റ്റാർട്ട് ആയിട്ടുള്ളത്. ഓക്കെ, അടുത്തത് ഭാഗവതാണ് പരിപൂർണമായിട്ടുള്ള കൃതി അല്ലെ. കാരണം അതിലാണ് വേദസൂത്രത്തിന്റെ വ്യാഖ്യാനം തന്നെയാണ് പറയുന്നത്. അതാണ് എന്താണ് മഹാഭാഗവത്. അതിലാണ് ആനന്ദം ഭഗവാന്. അതിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം. അത് നമ്മള് അറിയുമ്പോൾ അറിയാം. എത്ര 12 സ്കന്ധങ്ങളുണ്ട്. 12 സ്കന്ധത്തിൽ 10ാം സ്കന്ധാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയിട്ടുള്ള ഏറ്റവും വരും. അതാണ് ഏറ്റവും വലുത്. അതായത് ആ ബുക്കുകൾ എടുത്ത് നോക്കുമ്പോ 10ാം സ്കന്ധാണ് ഏറ്റവും വലുത്. അപ്പൊ ഭഗവാനിൽ ആനന്ദം കണ്ടെത്താണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആ ആനന്ദമാണ് അതിൽ നിലനിൽക്കുന്നത്. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് തന്നെ. നമ്മളത് നോക്കുമ്പോ വായിക്കുമ്പോഴൊക്കെ മനസ്സിലാവും അത്. ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ശരി, ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. അല്ല, ഒരു സെക്കൻഡ്. പ്രബന്ധ ചോദിക്കുന്നുണ്ടല്ലോ. ഭാഗവതം നമ്മളൊരു ബുക്ക് എടുക്കുകയാണെങ്കിൽ ഏതായിരിക്കും കുറച്ച് നല്ല? നമ്മള് ഒരു ബുക്കിൽ തന്നെ ഇതെല്ലാം കൂടെ, ഇത് ഭാഗവതം എന്ന് പറയുമ്പോ ഒരു കുറെ വോളിയൂംസ് ആയിട്ടാണല്ലോ വരുന്നത്. 18 ബുക്കുകളുണ്ട്. 12 സ്കന്ധാണ്. അതെ. അത് ഏതായിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്? അല്ല, നമ്മള് ഫസ്റ്റ് 1ാമത്തെ സ്കന്ധാണ് വായിക്കേണ്ടത്. 1ാമത്തെ സ്കന്ധാണ് വായിക്കേണ്ടത്. അത് പിന്നെ 2 അങ്ങനെ തന്നെ നമ്മൾ വായിച്ചുകൊണ്ട് എവിടെ നിന്ന് വേണമെങ്കിലും നമ്മൾ വായിക്കാം. അതിന് ഭാഗവതം എന്ന് പറഞ്ഞത് എന്തും പറയാം, തൊയ്യൊന്നും ഇല്ലാത്ത ഒരു വലുപ്പമായ ഇത് പറയാം. അതായത് എവിടെ നിന്ന് എടുത്താലും ടേസ്റ്റ് ആണ് ഇങ്ങനെ പറയുന്നത്. പക്ഷെ നമ്മള് ഒരു പഠിതാവും നമ്മൾ പഠിക്കാൻ അത് അറിയാൻ ആഗ്രഹിക്കുമ്പോ നമ്മൾ ഒന്നോട്ട് പതുക്കെ വായിച്ചു പോകണം. അപ്പൊ 10ാം സ്കന്ധം
ഏറ്റവും ലാസ്റ്റ് വായിക്കാൻ പാടുള്ളൂ. കാരണം അത് അവിടേക്ക് അല്ലെങ്കിൽ 9 കഴിഞ്ഞിട്ടോ 10 അങ്ങനെ വായിക്കാം. നേരിട്ട് ചെന്ന് നമ്മൾ ഒരിക്കലും 10ാം സ്കന്ധം വായിക്കരുതെന്ന് പറയാം. 10ാം സ്കന്ധത്തിന് മാത്രമേ ഏറ്റവും ഇമ്പോർട്ടൻസ്. നമ്മുടെ ഈ ബാക്കിയുള്ള സ്കന്ധം പോലെയല്ല 10ാം സ്കന്ധം. സ്റ്റോറിൽ ഉണ്ടാവുമോ അത്? സ്റ്റോറുകളിൽ കാണുമോ അത്? ഓ സ്കൂളിൽ കിട്ടും. അതുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. അതിന് ഓൺലൈനിൽ കിട്ടും. ഓൺലൈനിൽ ഇപ്പൊ എനിക്ക് ഇത്തിരി കുറവ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗവതം മലയാളത്തില് കുറച്ച് ലിമിറ്റഡ് ആണ്. അത് കാരണം കൊണ്ട് ഇപ്പൊ എന്തോ ഒരു ഷോർട്ടേജ് നടക്കുന്നുണ്ട് ഞാൻ അറിഞ്ഞത്. എഴുതിയതാണ് ഇത്തിരി കൂടെ നല്ല അങ്ങനെ പലരും. അത് പ്രഭാത് സ്വാമി തന്നെയാണ്. അതായത് ഇത് എല്ലാതും ഭാഗവതം നമുക്കറിയാലോ വ്യാസദേവനെന്ന്. അത് കഴിഞ്ഞിട്ട് ആചാര്യന്മാര് ഇപ്പൊ എല്ലാവരും പല പല ആചാര്യന്മാര് ഇത് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതേപോലെ തന്നെ പ്രഭുഭാവതര ഗുരുക്കന്മാർ ഇങ്ങനെ പല പല ശ്രേണി ഉണ്ടല്ലോ, പല പല ഗുരുക്കന്മാര് അവര് അത് വ്യാഖ്യാനിച്ചു. പിന്നെ തന്നെ പ്രഭുസാബ് ഒന്നും കൂടെ അത് നമ്മള് റിവൈസ് ചെയ്യല്ലോ, ഫസ്റ്റ് എഡിഷൻ, സെക്കൻഡ് എഡിഷൻ, തേർഡ് എഡിഷൻ പോലെ. അതുപോലെയാണ് ആചാര്യന്മാര് അത് റിവൈസ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഒന്നും കൂടെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവേണ്ട രീതിയിൽ അത് റിവൈസ് ചെയ്ത് കൊണ്ട് ആ പരമ്പരയിൽ തന്നെയുള്ള വ്യക്തികളെ വ്യാഖ്യാനിച്ച് വരുന്നതാണ്. പ്രഥമ സ്കന്ധമാണ് നമ്മൾ വായിക്കേണ്ടത് ഫസ്റ്റ്. നമ്മൾ പറയുന്നത് നമ്മുടെ ജീവിതത്തില് അറ്റ്ലീസ്റ്റ് ഈ ഭാഗവതം മുഴുവൻ വായിച്ചു തീർക്കാൻ പറ്റും. നമുക്ക് 18,000 ശ്ലോകം എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഒരു ശ്ലോകം തന്നെ വായിക്കണമെങ്കിൽ എത്ര വന്നു? 18,000 ദിവസം വന്നു. അപ്പൊ എത്ര വർഷം തന്നെ നമുക്ക് വേണ്ടി വരും. അപ്പൊ അത്ര കൂടുതൽ വായിക്കേണ്ടി വരും നമ്മൾ തീർക്കണമെങ്കിൽ തന്നെ. അത് പക്ഷെ അറ്റ്ലീസ്റ്റ് വായിച്ചു തീർക്കണം എന്നാ പറയുന്നത്. ചോദിച്ചോളൂ ഹരേഷ്ണ. പേര് പറയാൻ പറഞ്ഞാൽ മതി ഉള്ളവരോട്. ഇന്ന് നമ്മുടെ ഭഗവത്ഗീതക്ക് നമ്മള് ശ്ലോക രജിസ്ട്രേഷൻ ഉണ്ടല്ലോ, അത് ആരെങ്കിലും ഇൻട്രസ്റ്റ് എന്നല്ല എല്ലാവരും പങ്കെടുക്കുക. ഹരേഷ്ണ എത്ര വേഗം പേര് പറഞ്ഞാൽ മതി, ഞാൻ മാർക്ക് ചെയ്തോളാം. ഏകദേശിക്ക് പാരായണത്തിന് വേണ്ടി നിങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ള ഒരു പേര് കൊടുക്കാം. മാതാജി എനിക്ക് പേരുകൾ 10 പേര് തന്നിട്ടുണ്ട്. മറ്റേ ഗിരിജ ഞാൻ പേര് തന്നിട്ടുണ്ട്. കോമളം. നിങ്ങളുടെ എല്ലാം മറ്റേ ഗ്രൂപ്പിൽ നിന്ന് വന്ന മാതാജിമാരുടെ പേര് എനിക്ക് കിട്ടിയിട്ടുണ്ട്. 10 പേരുടെ പേര് കിട്ടിയിട്ടുണ്ട്. ഇതില് ആദ്യം വരുന്നവര് മാത്രം പറഞ്ഞാൽ മതി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ അധ്യായം 7 എന്റെ പേര് തന്നിട്ടില്ല. ജ്യോതി. ഏതെങ്കിലും തന്നാ ഞാൻ വായിക്കാം. എനിക്ക് ഇഷ്ടമായി അധ്യായം 7. ശരി ശരി നോക്കാം. ഞാൻ തന്നിട്ടുണ്ടായിരുന്നു മാതാജി. പ്രിയ ഏതധ്യായം പറയാമോ? ഞാൻ പേര് പറയാം. ഞാൻ പേര് പറയാം. ലീല എം കെ വായിക്കുന്നുണ്ട്. രാമചന്ദ്രൻ പ്രഭു. ഇല്ലല്ലോ രാമേന്ദ്രൻ പ്രഭു ഇപ്പൊ ഇല്ലല്ലോ മാതാജി. കേറുന്നില്ല. ശ്രീജ വായിക്കുന്നുണ്ടോ? അനിത വായിക്കുന്നില്ല. അനിത വായിക്കുന്നുണ്ടോ? അനിത. കൃഷ്ണപ്രിയ. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ലളിത മാതാജി. ലീലാമണി വായിക്കുന്നുണ്ട്. ലിനി മിത്ര. മാതാജി അന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് എനിക്ക് പറ്റില്ല. ഇല്ല, ഓക്കെ, ശരി. മഞ്ജു. മിനി മുരളീധരൻ വായിക്കണില്ലേ? പുറത്തു പോവാണ്ടേ. ശരി. രവിത ഇപ്പൊ കേറണില്ലേ തോന്നുന്നു. ശാന്ത. നിഷാദ്. സരസ്വതി. സരസ്വതി. സത്യഭാമ വായിക്കുന്നില്ലേ? സത്യഭാമ മാതാജി വായിക്കാറുണ്ടല്ലോ. വായിക്കുന്നുണ്ടോ? സത്യഭാമ മാതാജി ക്ലിയർ ആവുന്നില്ല. ഹലോ, ഹരേ കൃഷ്ണ മാതാജി. ഞാൻ പേര് തന്നിട്ടുണ്ട് മാതാജി. ഇട്ടിട്ടുണ്ട്. സൗദാമിനി. ശ്രീദേവി എം കെ. വായിക്കുന്നുണ്ട് മാതാജി. ഉഷ എ.
ആ വായിക്കുന്നുണ്ട്. ആ സമയം കൂടെ ഒന്ന് ഞാൻ വിടാം. ഉഷാദേവി, പിന്നെ ഇല്ലെന്ന് തോന്നുന്നു. ബിന്ദു ഉണ്ടോ? ബിന്ദു, അർച്ചന. എന്റെ പേര് വായിച്ചില്ലല്ലോ. തന്നിട്ടുണ്ട്. സുനിത വിജി. അതിപ്പോ എനിക്ക് തന്നവരുണ്ട്. സുനിത ഉണ്ട്, ജെർലി, നിർമ്മല, വിജയ, രേണുക, ശോഭന, അംബുജം, കോമളം, സിന്ധു, അംബിക. ഓക്കെ, ശരിയല്ലേ? ഇനി ആരെങ്കിലും ഉണ്ടോ? എന്റെ പേര് വായിച്ചില്ലല്ലോ മാതാജി. എന്റെ പേര് വായിച്ചില്ലല്ലോ. മാതാവിയുടെ പേര് ഞാൻ ടിക്ക് ചെയ്തിട്ടുണ്ട്. വത്സലകുമാരിയുടെ പേര് ടിക്ക് ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞത് ടിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേവിന്റെ പ്രീതജനുണ്ട്, അതൊക്കെ ഞാൻ ടിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലീലാമണി ഉണ്ട്. രമ രാജഗോപാൽ ടിക്ക് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ബിന്ദു. ഉണ്ടോ? വായിക്കാനുണ്ടോ? മാതാജി 2:30 ഉള്ളിൽ തരണേ, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഓക്കെ, 2:30 വേണല്ലേ? ഓക്കെ, അപ്പൊ ആദ്യം തരണം. ശരി മാതാജി. ഇനി ആരെങ്കിലും ഉണ്ടോ? പറയൂ. റാണി ടിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ആരെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി ആ ലിസ്റ്റ് ഇടൂലേ നാളെ? നാളെ രാവിലെ ഇടാം. ജ്യോതിയുടെ പേര് ഇടണ്ട കേട്ടോ. ആയിക്കോട്ടെ. ശരി, അപ്പൊ എത്ര പേരല്ലേ ഉള്ളൂ? ഓക്കെ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശിക്ഷാഷ്ടകം വായിക്കാനും ഒഫൻസസ് വായിക്കാനും ഉള്ളവരൊക്കെ റെഡിയാണ്? ഇന്നേതായാലും വിടാം മാതാജി. 40 ആയില്ലേ? നമുക്ക് നാളെ ചെയ്യാം. നാളെ ഒന്നുകൂടെ റിവൈസ് ചെയ്യാം. എന്നിട്ട് നാളെ ശിക്ഷാഷ്ടവും നാമാപരാധവും നമുക്ക് തുടങ്ങാം. അപ്പൊ നിങ്ങൾ ആരും വിഷമിക്കേണ്ട. അതില് എല്ലാവരും പേര് വരും. ഫസ്റ്റ് പ്രയോറിറ്റി നമുക്ക് കൂടുതലും കൂടെ ക്ലിയർ ആവുന്നവർക്ക് ആദ്യം, അത് കഴിഞ്ഞിട്ട് റൗണ്ട് ചെയ്ത് വരും. ആർക്കും അങ്ങനെ മിസ്സായി ഒന്നും പോവില്ല. അത് പേടിക്കേണ്ട. ഭഗവാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാനെ കൊണ്ടുതരും. അത് പ്രശ്നമൊന്നുമല്ല. എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കാം നാളെ കേട്ടാ. ഏകാദശി ചൊവ്വാഴ്ചയല്ല 5-ാം തീയതി 2 മണിക്ക് 2 മണിക്ക് പാരായണം. 2 തൊട്ട് 4 വരെ. പിന്നെ ഒരു പോയിന്റും കൂടെ, നമ്മളെ ശിക്ഷാഷ്ടകവും അതേപോലെ തന്നെ നാമാപരാധം ചൊല്ലുമ്പോൾ എന്താണ് ഹാൻഡ് റൈസ് ചെയ്യാൻ അറിയുന്നവരായിരിക്കണം കേട്ടോ. ഹാൻഡ് റൈസ് ചെയ്യാൻ പറയുമ്പോൾ ഹാൻഡ് റൈസ് ചെയ്തിരിക്കണം. അതായത് എല്ലാവരും ക്ലാസ് 4:30 ലൈവിൽ കയറി എല്ലാവരും ഹാൻഡ് റൈസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പൊ അത് ഹാൻഡ് റൈസ് ചെയ്തിട്ട് നമുക്ക് അറിയില്ല അറിയുന്നവരായിരിക്കണം. മ്യൂട്ട് എനിക്ക് എഴുതാനറിയില്ല, അതല്ല ഞാൻ പറഞ്ഞു. ഓപ്ഷൻ ഉണ്ടോ? ഞാൻ പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ അൺമ്യൂട്ട് ചെയ്യാൻ പറയുമ്പോൾ അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നവരായിരിക്കണം. അതേപോലെ തന്നെ എന്താ പറയുന്നത്, കൈ പൊന്തിച്ചു വെക്കണം. അതെ, കൈ പൊന്തിച്ച് വെച്ചിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. 500 പേരുള്ളതാണ് ഗ്രൂപ്പിൽ. അപ്പൊ നമുക്ക് പിടികിട്ടില്ല. അപ്പൊ അത്രയും നമുക്ക് കൺഫേം. അപ്പൊ നാളെ ഒന്ന് ചെക്ക് ചെയ്യാത്. ഓക്കെ, അത് ക്രോസ് ചെക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് നിർത്താം. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഇല്ലല്ലോ? നമുക്ക് നാളെ അപ്പൊ അത് റിവേഴ്സ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. പതിനാം പാവനെ പ്രഭാതിക്ക് ഗുരുദേവ് എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം.